ഇവന്റെ പേര് ഭുജംഗൻ. ഗാന്ധിജിയെ കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ലെങ്കിലും ഗാന്ധിജിയുടെ ചിത്രമുള്ള നോട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആ നോട്ട് ആരുടെ കയ്യിലാണ് ഉള്ളത്? അവരെ ബലം പ്രയോഗിച്ചും ഭീഷണിപ്പെടുത്തിയും സമൂഹത്തിൽ മാനം കെടുത്തിയും ആ പണം കൈക്കലാക്കുന്നതുവരെ ഇവന് സമാധാനമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവനെ രൂപായി ഭുജകൻ എന്ന് വിളിക്കുന്നത്. സഞ്ജീവപ്പയുടെ ഫാമിലിയിൽ ഒരാള് പോലും ബാക്കി ഉണ്ടാവരുത്. ഇവൻ ആരെയാണ് കൊല്ലാൻ വേണ്ടി സ്കെച്ച് ചെയ്തിരിക്കുന്നത് മനസ്സിലായോ? അദ്ദേഹമാണ് സഞ്ജീവപ്പൻ. ശ്രീരംഗദേവന്റെ മുമ്പിൽ ദിനവും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന ഇദ്ദേഹത്തെ ആ നാട്ടിലെ ജനങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപമായി കാണുന്നു. സഞ്ജീവപ്പനെ ബഹുമാനിക്കുന്നു. നേരായ വഴിയിലൂടെ പണം സമ്പാദിക്കുന്നതാണ് യഥാർത്ഥ മനുഷ്യന്റെ ഗുണമെന്നാണ് സഞ്ജീവപ്പന്റെ പക്ഷം. എന്റെ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും നന്നായിരിക്കണം. വിദേശത്തുള്ള എൻ്റെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും നന്നായിരിക്കണമെന്നാണ് ദിവസേന സഞ്ജീവപ്പൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഇതാണ് സഞ്ജീവപ്പൻ്റെ വീട്. ഒരു കാലത്ത് തേനീച്ചക്കൂട് പോലെ ആയിരുന്ന ഈ വീട്ടിൽ ഇപ്പോൾ തേനീച്ചയുമില്ല, തേനുമില്ല. അതായത് ആളുമില്ല, ആളനക്കവുമില്ല. ഇതെന്താ ടി വി ആണോ? ഇത് ഐപാഡാണ്. ഐപാഡ്, ഫോണ് എല്ലാം അയച്ച് തരാറുണ്ട്. പക്ഷേ അവർ മാത്രം വരാറില്ല. എൻ്റെ മക്കൾ പഠിച്ച് നാടിനെ സേവിക്കണമെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചു. പക്ഷേ അവര് ജനിച്ച നാടും അച്ഛനെയൊക്കെ വിട്ട് വിദേശത്ത് പോയി സെറ്റിലായി. എനിക്ക് അവരെ അവിടെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വിമാനത്തിൽ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാ. ഇത് നോക്കി, എനിക്ക് നാല് മക്കളുള്ള കാര്യം അറിയാലോ. ഇവൻ എന്റെ ഇളയ മോനാ, അവന്റെ ഭാര്യ, അവന്റെ മോൻ, മോള്. ഇത് മൂന്നാമത്തെ മോൻ, ഭാര്യ, ഒരേ ഒരു മോള്. ഇവനാണ് രണ്ടാമത്തെ ആൾ. ഇത് കണ്ടോ, ഇതാണ് മൂത്ത മോൻ. ഇവിടെ ഹെഡ്മാസ്റ്ററായിട്ട് ജോലിയാ, നിനക്കറിയില്ലേ? മൈസൂറിലാണെങ്കിലും എന്നെ കാണാൻ വേണ്ടി ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും വരാതിരിക്കില്ല. ഇവന്റെ ഇളയ മോനാണ് എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവന്റെ പേര് രാജവിഷ്ണു. ദിനവും ഈ പുണ്യാത്മാവിന് മൂന്ന് ജോലികളാണുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായി മുത്തശ്ശന് സോഫ്റ്റ് ഇഡലിയും കോഴിക്കാൽ സൂപ്പും, ഉച്ചയ്ക്ക് നല്ല ഹോട്ടലിൽ നിന്നൊരു ബിരിയാണി, രാത്രി അത്താഴത്തിന് ബാബുവേട്ടന്റെ കടയിൽ നിന്നും റാഗിപ്പുട്ടും കടലക്കറിയും, പിന്നെ ഒരു ക്വാർട്ടറും. ഇതിനെല്ലാം സെപ്പറേറ്റ് ടിപ്സും ഉണ്ട്. ഓം ലക്ഷ്മി വെങ്കടേശ്വരായ നമഃ. ഒരേ ഒരു ആഗ്രഹം സഫലമാക്കി തരണേ നമഃ. നാട്ടിലുള്ള എല്ലാവരും പണക്കാരാകണം, അതിൽ ഞാനായിരിക്കണം നമ്പർ വണ്ണ്. എന്റെ പാർട്ണറിന് ലോസ് ആവണം നമഃ. രാജവിഷ്ണു നമോ നാ. ഓ പിതാ ഹോഹോ നമഃ. ഞാൻ ഇറങ്ങണേ. ഓ മാതാ പിതാ ഗുരു നമഃ. നീ എത്ര പ്രാർത്ഥിച്ചാലും നിന്നെ പോലെ ഒരു മടിയന് അഞ്ചു വയസ്സ് പോലും ദൈവം തരില്ല. പ്ലേറ്റും പൊട്ടും റൊട്ടിയും പോവും. പ്ലേറ്റ് പൊട്ടിപ്പോകുന്നതിന് എന്തിന് നമഃ? കൈ കെട്ടിയിടാൻ എന്തിന് നമഃ? ആ റൊട്ടി അച്ഛനാണ് നമഃ. സാമ്പാറും ബിരിയാണി എനിക്കാവട്ടെ നമഃ. അമേരിക്കൻ നിന്റെ ചേട്ടൻ പൈസ അയച്ചിട്ടുണ്ട്, പോയി വിഡ്രോ ചെയ്തിട്ട് വാടാ. ഹലോ ഫാദർ, ഞാൻ ഫാദറിനെ പോലെ ലേസി അല്ല, 4G ആണ്. ആകാശ് ഇന്നലെ തന്നെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് എന്താ പറയാഞ്ഞ? എന്നെ അടി ചോദിച്ചില്ലല്ലേ? ഇപ്പൊ ചോദിച്ചല്ലോ. മെമ്മറി പവർ വളരെ നന്നായിട്ടുണ്ട്. നാ ഓവറായിട്ട് കണക്കിട്ടോക്കണ്ട, കൈ വേദനിക്കും. 13,000 കുറവായിരുന്നു. 30,000 കുറവോ? അത് എന്തിനാടാ എടുത്ത്? സോഷ്യൽ സർവീസ്. എടാ ഇതൊക്കെ നിന്റെ ചേട്ടന്റെ വീർപ്പിന്റെ ബലവാ. വെയിലത്ത് കിടന്ന് അധ്വാനിക്കുന്ന പണിയൊന്നല്ലല്ലോ അവൻ ചെയ്യുന്നത്. ഫോറിനില് AC റൂമിൽ ഇരുന്നിട്ട് OC ഇന്റർനെറ്റ് യൂസ് ചെയ്ത് യൂട്യൂബ് വഴി ഐറ്റം നമ്പറും കണ്ട് ടൈം പാസ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താ അത്? ഗുഡ് മോർണിംഗ് ടീച്ചർ. ഫൈനാൻഷ്യൽ മാറ്റേഴ്സ് അറിയാം. ഇങ്ങനെ ഓസിന് കൈനീട്ടുന്നതിന് പകരം നല്ലപോലെ പഠിച്ച് പാസ്സായിരുന്നെങ്കിൽ നിനക്കും നിന്റെ ചേട്ടനെ പോലെ നല്ലപോലെ AC റൂമിൽ ഇരുന്ന് നല്ലൊരു സാലറി വാങ്ങിച്ചുകൂടായിരുന്നോ? ഞാൻ പാസ്സാകാത്തതിന്റെ കാരണം അമ്മ, അച്ഛൻ. സ്വന്തം മകനെ 10th class പത്ത് പ്രാവശ്യം ഫെയിൽ ആക്കുവോ? എന്റെ നാശത്തിന് നിങ്ങൾ രണ്ടുപേരുമാണ് കാരണം. ഞങ്ങൾക്കും അങ്ങനൊന്നും ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, മുട്ടേന്ന് ഓംലെറ്റ് ഉണ്ടാക്കാം. പക്ഷെ ഓംലെറ്റ് ഇന്ന് മുട്ട ഉണ്ടാക്കി കഴിക്കാൻ പറ്റൂ? ഹലോ ഡാഡി, ഈ പഞ്ച് ഡയലോഗ് ഒന്നും വേണ്ട. ഒരു 200 രൂപ പോക്കറ്റ് മണി എടുത്തേ. 30,000 കൊണ്ടേ കളഞ്ഞു കുളിച്ചില്ലേ? ഇനി കുറച്ചു കാലത്തേക്ക് പോക്കറ്റ് മണി നീക്കി. ഡാഡി, ഫാദർ. പൂർ ഡാഡി, മദറിനെങ്കിലും തരാലോ രണ്ട് കൈ നീട്ട്. അതാണ്ട ₹200 വെറും 2 രൂപയെ കുറവുള്ളൂ. അത് ഞാൻ നാളെ സംഘടിപ്പിച്ചു തരാം. ഓക്കേ, ബൈ.
നീ എത്ര ഭാഗ്യവാൻ, നിന്റെ ജന്മം ഭുജന്മ സുഹൃതം, നിന്റെ ജന്മം. കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞ ഭണ്ഡാരം കുത്തി തുറന്നോ. ഇതെന്റെ അമ്മ എനിക്ക് തന്ന പിച്ചയാടാ. സ്ക്രാച്ച് ആവുന്ന കരുതി ഫോൺ സ്ക്രീൻ കാർഡ് ഇടുന്ന കാലാ. അതേസമയത്ത് മക്കളുടെ മനസ്സ് സ്ക്രാച്ച് ആവുന്ന ചിന്തിക്കുന്ന പോലുമല്ലല്ലോ ഈ പാരന്റ്സ്. വല്ലാത്ത ടീം തന്നെ പാർട്ണർ. ഓരോ ദിവസം വീട്ടിൽ നിന്ന് കിട്ടുന്ന റെസ്പെക്ട് കുറഞ്ഞോണ്ടിരിക്കുകയാണ്. അതിലിപ്പോ വലിയ പുതുമയൊന്നുമല്ലേ. അതല്ല, കുപ്പത്തൊട്ടി പോലെ ഇരുന്ന നമ്മൾ ആരും വില വെക്കില്ലടാ. നോ പാർട്ണർ, മറ്റുള്ളവരുടെ കൺട്രോളിലുള്ള പട്ടുവാൻ പാടില്ല. എല്ലാവരും എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്യുന്ന ദേശീയ പതാകയാകണം. അതുകൊണ്ട് ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് തീരുമാനിച്ചു? നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യാൻ പോകുന്നു. നോ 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 പാർട്ണർ, നമ്മൾ ജോലിക്ക് ചേർന്ന അതേ ജോലി നോക്കുന്ന പലരുടെയും ജോലി പോയില്ലേ. മാത്രമല്ല നമുക്ക് ശമ്പളം തരാൻ സർക്കാരിന് ഗജരാവിൽ നിന്ന് എത്ര പണം ചെലവാക്കേണ്ടി വരുന്ന ആലോചിക്കുന്നുണ്ടോ? ഇതൊക്കെ വേണോ? കറക്റ്റ്, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ? ഈ റെസ്പെക്ട് എന്ന് പറയുന്നത് പാന്റ് പോലെയാ, സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് അണ്ടർവെയർ പോലെ. ആൾറെഡി എന്റെ പാരന്റ്സിന്റെ പാന്റ് അഴിച്ചു പറ്റിയടാ, ബാക്കിയുള്ളത് അണ്ടർവെയർ മാത്രം. നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാവുന്നുണ്ട് പാർട്ണർ. ശരി, നമുക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റുക? പത്മശ്രീ പത്മഭൂഷൺ കിട്ടിയില്ലെങ്കിലും ഭാരതരത്ന കിട്ടുന്ന ജോലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. എന്താ പാർട്ണർ ഈ അഭിഷേകനം? ലൈഫിനെ പറ്റി ഡീപ്പായി ഡിസ്കഷൻ ചെയ്തോണ്ടിരിക്കുമ്പോ പട്ടി ഒന്ന് മൂത്രിച്ചു പോയാലോ? ഇക്കണക്കിന് പോയ നമ്മുടെ ഭാവിയുടെ കാര്യം എന്തോ? അമ്മേ വരൂ, പെങ്ങന്മാരെ വരൂ, ചേട്ടന്മാരെ വരൂ. പാദജാതകം, പാദജാതകം. ഇന്ത്യയിൽ അല്ല സോറി, ലോകത്തിൽ മുതലായി. പാദജാതകം വരൂ. ഇതിൽ കള്ളമില്ല, കപടമില്ല, സത്യമല്ലാതെ മറ്റൊന്നുമില്ല. പാദജാതകം വരൂ വരൂ. നാളെ നടക്കാൻ പോകുന്നത് ഇന്ന് തന്നെ പറയും. പാദജാതകം സ്വാമി, ഇത് എല്ലാരും കൈ നോക്കിയല്ലേ പറയാറ്. സ്വാമി എന്താ കാല് നോക്കി പറയുന്നേ? അങ്ങനെ പറയല്ലോ. ഒരാളുടെ പാദത്തിനെ കണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ ലോകത്ത് വലിയ ആളാകുമെന്ന്. അങ്ങനെ ഇപ്പൊ ലോകം മൊത്തം കറങ്ങി നടക്കുകയാണ് ഇന്ത്യ ഒഴിച്ച്. അല്ലെങ്കിൽ ഇപ്പം ശുദ്ധമായ മനസ്സും ശുദ്ധമായ കൈയും ആർക്കുണ്ട്? പിന്നെ പിള്ളേരെ, ഇന്ന് സ്വച്ഛമായ മനസ്സും സ്വച്ഛമായ കൈയും ആർക്കുണ്ട്? ദുഷ്ടചിന്ത കാരണം എല്ലാവരുടെ കയ്യിലെ രേഖയും മാഞ്ഞു പോയില്ലേ? അതുകൊണ്ടാ ഞാൻ കാല് നോക്കി ജാതകം പറയുന്നത്. സ്വാമി, നിന്റെ പേരെന്താ? രാജവിഷ്ണു. രണ്ട് വലിയ ട്രാൻസ്ഫോമറിനെ ഒരേ പോളിൽ വെച്ച പോലെ ഉണ്ട്. ഇതെന്താ മരക്കഷ്ണം? ഇതാണ് എന്റെ അസ്ത്രം. കാല് വെക്കോ. ഞാൻ എന്താ ബാങ്കോക്കിൽ ഫുഡ് മസാജ് ചെയ്യണോ? രേഖ നോക്കണ്ടേ. ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ. എന്നാ വൈ, നിന്റെയും വൈ നോക്കാം. നമസ്കാരം സാർ. എടാ ചക്കരെ, നീ ഒന്ന് ലുങ്കി അടക്കടാ, കണ്ണടിച്ചു പോവും. നീ അകത്തൊന്നും ഇടാറില്ലടാ. ഞാൻ ഇവന്റെ കൂടെ നിൽക്കുമ്പോ അതൊന്നും ഇടാറില്ല. എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഇതിൽ നോക്കിയപ്പോ അങ്ങനെ തോന്നി. അതല്ലടാ, നിന്റെ കാലിലെ രേഖകൾ കണ്ട് എനിക്ക് അഭിമാനമുണ്ട്. ഓർഡിനറി ആയിരിക്കുന്ന നിങ്ങളുടെ ജീവിതം എക്സ്ട്രോർഡിനറി ആയി മാറാൻ പോവുകയാണ്. ഇനിയും 10 ദിവസത്തിനുള്ളിൽ നിങ്ങളൊരു വലിയ ബിസിനസ് തുടങ്ങും. 65 ദിവസത്തിൽ നിങ്ങൾ ബെൻസ് കാറിൽ പോകും. ഓ, അത്രയും വലിയൊരു കാർ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇനിയും എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഡ്രൈവർ അല്ലടാ എന്റെ കണ്ണ, ഓണർ ആവുന്ന. ഓണറോ? നിങ്ങളുടെ വളർച്ച കണ്ട് ഈ നാട് തന്നെ ആശ്ചര്യപ്പെടും. എന്തെങ്കിലും നിങ്ങൾ DNA ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്തേ? നിങ്ങൾ ഏത് വംശത്തിൽ ചേർന്നവരാണെന്നെങ്കിലും അറിയോ? എനിക്കറിയില്ല. നിങ്ങളുടെ ശരീരത്തിൽ ചീറി പായുന്നത് ഏത് വംശത്തിന്റെ രക്തമാണെന്നെങ്കിലും അറിയോ? ആരുടെയാ സാർ? മാഹിഷ്മതി സാമ്രാജ്യത്തിന്റെ അമരേന്ദ്ര ബാഹുബലിയുടെ. പറയൂ ബാഹുബലി, ദ ബിഗിനിങ് എന്ത് പറയാണെങ്കിലും 10 ഫീറ്റ് ഡിസ്റ്റൻസ് ഉണ്ടാവട്ടെ. വൈ മിസ്റ്റർ ബാഹുബലി, താങ്കളുടെ ടൂത്ത്പേസ്റ്റിൽ ഉപ്പുണ്ടോ? ഇല്ല. അതുകൊണ്ട് എനിക്ക് നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. അതെങ്ങനെ അറിയാം? പാർട്ടുള്ളി നീ എന്റെ പുറകെ വന്ന് കുത്തിയവനല്ലടാ നീ. അതെങ്ങനെ മനസ്സിലായി? ഈ സിനിമ ഞാൻ 4 പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ടതാടാ. ഓ നോ, കട്ടപ്പാ, ഇപ്പൊ തന്നെ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോളാൻ പറയൂ. യുദ്ധം ആരോട്? ആരോടെങ്കിലും. കുറെ ദിവസമായിട്ട് റെസ്റ്റ് എടുക്കുന്ന കുതിരയ്ക്ക് കുറച്ച് ജോലി വേണം. തുരുമ്പ് പിടിച്ചിരിക്കുന്ന വാളിന് രക്തത്തിന്റെ രുചി അറിയണം. ജയ് മഹിഷ്മതി ദേവി. ജയ് മഹിഷ്മതി ദേവി.
അതിനെ വരട്ടരുത്. അത് കാലഭൈരവയാണ്. കഴിഞ്ഞ ജന്മത്തിൽ കുതിരയായി നിങ്ങൾക്ക് സേവനം ചെയ്ത് ഈ ജന്മത്തിൽ പാവം പട്ടിയായി പോയി അത്ര തന്നെ. ഈ ജന്മത്തിൽ നിനക്കൊരു അദൃഷ്ട ദേവത എന്റെ കണ്ണിൽ പെടും. നിന്റെ ജാതകത്തിനെ തന്നെ അവൾ അങ്ങ് മാറ്റി മറിക്കും. അല്ല ബ്രദർ, എന്റെ ഫീസ്? ഫീസാ? എന്റെ കാല് നോക്കി, പക്ഷെ പോക്കറ്റ് നോക്കിയില്ലല്ലോ. അതാണ്. ഒരു നിമിഷം വരൂ, ഒരു രൂപ ചായ കുടിക്കും. ഒരു രൂപയ്ക്ക് എവിടുന്ന ടീ കിട്ടും? പോക്കറ്റിൽ തന്നെ വെച്ചോ. പശുവിന്റെ മൂത്രം ഫ്രീ ആയിട്ട് കിട്ടും. അത് കുടിച്ചെങ്കിലും നിനക്കൊക്കെ ബുദ്ധി വരട്ടെ. എന്തായാലും തരുന്നല്ലേ, ഒരു 10 രൂപയെങ്കിലും തന്നോടായിരുന്നു. ഓ, ഇന്നാരുടെ മോൻ നോക്കിയ എന്തോ. എന്റെ ഭാവി ഞാൻ തന്നെ ഒന്ന് നോക്കട്ടെ. നോക്കാതിരിക്കായിരുന്നു. രാജവിഷ്ണു, ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? വണ്ടി നോക്കണേ, ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഓക്കേ, ഗോ ഗോ. രാജവിഷ്ണു, ഇനിയും ദർശനം കിട്ടിയില്ലേ? ഡോണ്ട് വറി, പക്ഷികളെ ഫോട്ടോ എടുക്കാനും പെൺകുട്ടികളെ പ്രേമിക്കാനും കുറച്ച് ക്ഷമ വേണം. ആ ക്ഷമ നിനക്കുണ്ട്. നല്ല ദർശനം കിട്ടട്ടെ. ഓൾ ദ ബെസ്റ്റ്. കോരിച്ചൊരുന്ന മഴയത്ത് നീ ഇവിടെ ബൊമ്മ പോലെ നിന്നിട്ട് അവൾ നിന്നെ ഒന്ന് കാണു പോലും ചെയ്തില്ലല്ലോ. പറഞ്ഞ് ആരാടാ പറഞ്ഞത്? കണ്ടില്ല. പെൺകുട്ടികൾക്ക് 2 കണ്ണല്ലടാ, 1000 കണ്ണുകളുണ്ട്. ആ 2 കണ്ണുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കണ്ണുകളും ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് സ്കാൻ ചെയ്ത് വെക്കും. അങ്ങനെ കണ്ടോണ്ടിരിക്കെ ഈ പെയ്യുന്ന മഴയില് അവളുടെ ജനാല വഴി നോക്കുന്നത് നീ നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടോടാ. ഓക്കേ. എടാ നിന്റെ അമ്മാവൻ ആണമ്മാനല്ലാതെ വീടിന്റെ മുമ്പിൽ വായി നോക്കി നിൽക്കുക. കഴുതകൾ. നിന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്ക്. കൂലിപ്പണി ചെയ്തിട്ട് നിന്നെ പഠിപ്പിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കുന്നതിന് പകരം കോപ്പി അടിച്ച് ജയിക്കാന്നാണല്ലേ നിനക്ക്? ജന്മം നീ നന്നാവില്ല. മനുഷ്യന് ജീവനേക്കാൾ അഭിമാനമാണ് പ്രധാനം. എടാ നാറി ചന്ദ്രശേഖര, വാടാ പുറത്ത്. നീ വലിയ ഹെഡ്മാസ്റ്റർ ആയിട്ട് എന്താ കാര്യം? മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ നിനക്ക് ഒരു യോഗ്യതയില്ല. നിന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് അറിയാം. മനുഷ്യനായ കുറച്ച് ഉളുപ്പും മാനവും ഒക്കെ വേണ്ടേ? സ്വന്തം മോനെ മര്യാദയ്ക്ക് വളർത്താൻ അറിയില്ലടാ നിനക്ക്. നിന്റെ അടുത്തൊക്കെ പഠിക്കുന്ന മറ്റുള്ള കുട്ടികൾ കേടായി പോകും. നിന്റെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാതാണ് അവളെ ഊട്ടി കോൺവെന്റിൽ പഠിക്കാൻ അയച്ചത്. നാട്ടിൽ എത്ര പേര് ഇടിവിട്ടി ചാവുന്നു, നീ എല്ലൊക്കെ ചാവരുന്നു. പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. എന്നാ ശരി, പോയ്ക്കോ പോയ്ക്കോ. എന്താ പറഞ്ഞത്? നിന്റെ അച്ഛനെയും നിന്റെ കുടുംബത്തെയും പറ്റി സക്കല തെറികളും വിളിച്ചു പറഞ്ഞ അയാൾ ബെമ്പെന്ന് പറഞ്ഞ പോയല്ലോ. ശരിക്കുന്ന, അപ്പൊ നീ ഇത്രയും നേരം തെറിയല്ലേ കേട്ടത്? ഞാനങ്ങനെ ആയിരുന്നെങ്കിൽ അയാളുടെ പിറകെ ചെന്ന് കഴുത്ത് പിടിച്ച് ഞെക്കി കൊന്നേനെ. എടാ
ദൈവത്തിന് അഭിഷേകം ചെയ്യുന്ന പാലില്ലേ, അത് പശുവിന്റെ എച്ചിലാണ്. അതുകൊണ്ട് സ്വാമിക്കിന്റെ ദേഷ്യം പിടിക്കോ. എടേ, അയാൾ ഇത്രയും നേരം പറഞ്ഞതൊക്കെ നിനക്ക് അഭിഷേകാണെന്നോ? യെസ്. അപ്പൊ വന്ന ആൾ ആരാന്ന് വിചാരിച്ചേ? അയാളും എന്റെ അച്ഛനും ചെറുപ്പം മുതലേ ഫ്രണ്ട്സ് ആണ്. ഒരേ സ്കൂള്, ഒരേ കോളേജ്, ഒരേ സിലബസ്. പക്ഷേ ഇവരുടെ ഫേവറേറ്റ് ഹീറോസ് മാത്രം വേറെ. സൂപ്പർ സ്റ്റാർ രാജ്കുമാർ കേ, സൂപ്പർ സ്റ്റാർ രാജ്കുമാർ കേ, സൂപ്പർ സ്റ്റാർ രാജ്കുമാർ കേ. ആ സമയത്ത് 1985 മെയ് 5 കർണാടകയിൽ ഒരു അത്ഭുതം നടന്നു. എന്താണത്? ഞാൻ ജനിച്ചു. എടാ മോനെ, ഇവിടെ എന്റെ കുഞ്ഞു രാജ്കുമാർ സുഖമായിട്ടിരിക്കുന്നു. പെങ്ങളെ നോക്കടാ, എന്റെ മോനെ. രാജ്കുമാറിന്റെ അതേ കണ്ണ്. ഭരണി നാളിൽ ജനിച്ചവൻ ധരണി വാഴുന്ന. എനിക്കൊരു മകളുണ്ടായാൽ ഇവനെ എന്റെ മരുമകൻ. എന്താ, എന്റെ മരുമകനാണ് ഇവൻ, കുഞ്ഞു രാജ്കുമാർ. ഇവനെ എന്റെ മോനാ. ഇവന് വിഷ്ണുവർദ്ധൻ എന്ന് പേര് വെക്കാനാ ഞാൻ തീരുമാനിച്ചിട്ടാ. നീ പറഞ്ഞേ, രാജ്കുമാർ വിഷ്ണു രാജ്, വിഷ്ണു രാജ് എന്ന് മതി. വിഷ്ണു എന്താടാ കൊച്ചു പിള്ളേരെ പോലെ വഴക്കുണ്ടാക്കുന്നത്? നോക്കച്ച, ഇവൻ എന്റെ മോനല്ലേ, എന്റെ ഫേവറേറ്റ് ഹീറോ വിഷ്ണുവർദ്ധനാ. അദ്ദേഹത്തിന്റെ പേര് വെക്കണം എനിക്ക്. നീ എന്ത് പറയുന്നു? എന്റെ മരുമകനാണ് ഇവൻ, രാജിന്റെ പേര് വെക്കാവൂ. കൈ താന്തടാ. എടാ, ഇത് എന്റെ പേരക്കുട്ടിയാണ്. ഈ സഞ്ജീവപ്പ പറയുന്നു ഇവന്റെ പേര് രാജവിഷ്ണു. രാജവിഷ്ണു, അത് കലക്കി. ഇവൻ ദൈവത്തിന് തുല്യമാണ്. ദൈവത്തിന്റെ അനുഗ്രഹവും ആശീർവാദവും എന്റെ കൊച്ചുമോൻ എന്നും ഉണ്ടായിരിക്കും. രാജവിഷ്ണു, രാജവിഷ്ണു, രാജവിഷ്ണു. ഞാൻ ജനിച്ച കുറച്ച് നാളുകൾക്ക് ശേഷം എന്റെ മാമൻ ഒരു പെൺകുട്ടി ജനിച്ചു. അവളുടെ പേരാണ് ലാവണ്യ. ചെറുപ്പത്തിൽ കളിച്ച് വളർന്നവരാണ് ഞങ്ങൾ. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം എന്റെ ചിറ്റപ്പന്റെ കല്യാണം കഴിഞ്ഞു. നമ്മുടെ മരുമോനെ നമുക്ക് എടുക്കാം. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല. ഇല്ല, ഞാൻ പോവും. പറഞ്ഞരാ. ശരി വാ. നിന്റെ ചിറ്റമ്മ ചിറ്റപ്പന്റെ റൂമിലേക്ക് പോയി വാതിലടച്ചാലേ അവർക്ക് നല്ലൊരു കുഞ്ഞാവി ഉണ്ടാവൂ. നിനക്ക് കുഞ്ഞാവയുടെ കൂടെ കളിക്കണ്ടേ? എന്നാ ചെല്ല. ഓ, പിള്ളേരൊക്കെ ഒരു കാര്യം. മോളെ, ലാവണ്യേ, ചേച്ചി ലാവണ്യ അങ്ങോട്ട് വന്നായിരുന്നോ? ലാവണ്യേ, മോളെ, ലാവണ്യേ, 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 മോളെ, ലാവണ്യേ, ലാവണ്യേ, അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. അങ്ങനെ പറയാൻ പാടില്ല. വേണ്ടാത്തൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നെ. ആരാ അതൊക്കെ പറഞ്ഞു തന്നെനക്ക്? എന്റെ അച്ഛൻ തന്നെയാ പറഞ്ഞു തന്നെ. നല്ല അനുസരണയുള്ള മകൻ. എന്താടാ ഇത്? നീ എന്തൊക്കെയാ നിന്റെ മോനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? മക്കളെ മര്യാദയ്ക്ക് വളർത്താൻ അറിയാത്ത ഒരു പാഴ്ജന്മം. നാണമാനം ഉണ്ടോ നിനക്കൊക്കെ? കണ്ടോ കണ്ടോ കണ്ടോ, സംസാരിക്കുന്നത് കണ്ടോ? ഇതൊക്കെയാണ് നിന്റെ ഒക്കെ സംസ്കാരം. ഞാൻ സംസാരിക്കാം. ഒന്നോർത്തോ, യാതൊരു കാരണവശാലും യാതൊരു കാരണവശാലും നിന്റെ കുടുംബത്തിലേക്ക് എന്റെ മോളെ പറഞ്ഞേക്കുന്ന പ്രശ്നമേ ഇല്ല. ഒന്ന് പോടാ. നിന്റെ മോള് മാത്രമല്ല പെണ്ണായിട്ടുള്ളൂ, നല്ല കുട്ടി എന്റെ മോന് വേറെ കിട്ടുള്ളൂ. അന്നു മുതലേ ബാല്യകാല സുഹൃത്തുക്കളും
ശത്രുക്കളായി. ഇതാണ് ഫ്ലാഷ് ബാക്ക്. ഇതാണോ അവന്റെ ഫ്ലാഷ് ബാക്ക്? ഞാൻ കരുതി ഇതിൽ കുറച്ച് റൊമാൻസും ഫൈറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇതൊരു മാതിരി നായനക്കി പോലുള്ള ഫ്ലാഷ് ബാക്ക് ആയി പോയല്ലോടാ. ഇതിനേക്കാൾ നല്ല വല്ല പൈങ്കിളി നോവലും വായിക്കുന്നത്. ഹലോ, അവരവരുടെ കാലിന്റെ സൈസ് അനുസരിച്ച് ഷൂ ഉണ്ടാവുള്ളൂ. എന്റെ യോഗ്യതയ്ക്ക് ഇത്ര ഫ്ലാഷ് ബാക്കേ ഉള്ളൂ. നീ ബാഹുബലി റേഞ്ചിൽ ഫ്ലാഷ് ബാക്ക് ആലോചിച്ചാ അത് എന്റെ തെറ്റാണോ? പാർട്ട്നർ, എന്റെ ഫ്ലാഷ് ബാക്ക് വേണമെങ്കിൽ ചീപ്പായിരിക്കാം, പക്ഷേ എന്റെ ലവ് ഒരിക്കലും ചീപ്പല്ല. കർഷകൻ മഴയ്ക്ക് വേണ്ടിയും ഹീറോ ബ്രേക്കിന് വേണ്ടിയും കാത്തിരിക്കുന്ന പോലെ അന്നു മുതൽ ഇന്നു വരെ ഞാൻ എന്റെ ലവ് വേണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നീ ഇങ്ങനെ കാത്തിരുന്നു, അവസാനം അവളെ വല്ല ആമ്പിള്ളേരും കൊത്തിക്കൊണ്ടുപോകും. നോക്കിക്കോ, ഈ പ്രണയം എന്ന് പറയുന്നത് എക്സ്പയറി ഡേറ്റ് കഴിയുന്ന മെഡിസിൻ പോലെയൊന്നുമല്ല. പഴക്കം കൂടുന്തോറും വീര്യം കൂടുന്ന വൈനാണ്. നീ വേണമെങ്കിൽ കണ്ടോ പാർട്ട്ണർ, ഞാനും ലാവണ്യം ഒരുമിക്കാൻ പോകുന്ന കാലം അത്ര ദൂരത്തല്ല. അല്ല, ആ പാദ ജൂൽസിന് ശരിക്കും എന്താ പറഞ്ഞത്? 60 ദിവസം കൊണ്ട് നമ്മൾ ബിസിനസ് തുടങ്ങും, ബെൻസ് കാർ വാങ്ങിക്കും. നമ്മൾ എവിടെയല്ലേ? നമ്മൾ റോഡിന്റെ നടുവില്. എടാ പഞ്ചറായ ടയറെ അങ്ങോട്ട് നോക്കടാ, ബെൻസ് ഷോറൂമിന്റെ വാതിക്കാണ് നമ്മൾ നിൽക്കുന്നത്. പാർട്ണർ, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കി വെച്ചോളൂ, നമുക്ക് ടവൽ വെച്ചിട്ട്. ഇതിലേത് കളറാ? ഏതെങ്കിലും നല്ല കളർ ആയിട്ട് നോക്കണല്ലോ. ഐ ലൈക്ക് ദിസ് കളർ. Okay. Welcome, sir. Welcome. Evade, evade. Sir, this is new edition. Okay. Powerful steering, powerful engine, power brake, leather seat, and then... Hello. നിങ്ങളുടെ ഇംഗ്ലീഷ് ഒന്നും കുഴപ്പമില്ല, പക്ഷെ ഇത് ആരോടാ പറയേണ്ടെന്നുള്ള കഥയില്ല. കണ്ട ലോക്കൽസ് ഒക്കെ ബെൻസിന്റെ ഷോറൂമിൽ വന്നിരിക്കുന്നു. ഹലോ, ഏതാണ് പുതിയ മോഡൽ? പുതുതായി വന്ന സെയിൽസ് എക്സിക്യൂട്ടീവ് സാറേ. എന്നുവെച്ചാ? കസ്റ്റമേഴ്സിനെ കാറ് കാണിക്കുന്ന ആള്. എന്നാ താൻ പോയിട്ട് അവളെ പറഞ്ഞുവിട്. എന്തിന്? ഹലോ മിസ്റ്റർ ഇംഗ്ലീഷ് സാഹിബേ, എന്റെ പാർട്ണറെ ആണുങ്ങളുടെ അടുത്ത് വെള്ളം പോലും വാങ്ങിച്ചു കുടിക്കാറില്ല. യു ഗോ ആൻഡ് ഷീ കോൾ. ഗോ. എക്സ്ക്യൂസ് മീ, കസ്റ്റമർ വന്നിട്ടുണ്ട്, നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്തോളൂ. ശരി. നമസ്കാരം സർ. ആ നമസ്കാരം. പേപ്പർ ഇടാൻ വന്നതാണോ? കസ്റ്റമർ വണ്ടി നോക്കാൻ വേണ്ടി വന്നതാ. എന്തേ കളിയാക്കാണ്? സുഖമില്ല സർ. കുറച്ചൊക്കെ റെസ്പെക്ട് ആവട്ടെ. ഓട പട്ടി. എന്ത് കീ സർ, കീ പ്ലീസ് ടേക്ക് യുവർ സീറ്റ്. ആ ഡോർ ഓപ്പൺ ചെയ്യ്. ആദ്യം റൈറ്റിലേക്ക്. ഈ കാർ എസി അല്ല? എസി സർ. അല്ല എസി. എന്നാ സ്റ്റാർട്ട് ചെയ്ത് എസി ഇട്. കറണ്ട് ബില്ല് നിന്റെ അപ്പൂപ്പനാണ് കിട്ടുന്നത്. വലിയ ആളാവാ നോക്ക്. ഇതില് ചീർപ്പൊന്നുമില്ലേ? ഇത്ര ഹൈ ക്ലാസ് കാറില് ഇതൊന്നും ഉണ്ടാവില്ല സർ. പിന്നെ വേറെന്തേലും? ഒരു എഞ്ചിൻ ഉണ്ടാവും സർ, 4 ടയറുണ്ട് സർ, ഒരു സ്റ്റിയറിംഗ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും ഉണ്ട് സർ. അവിടെ ടച്ച് ചെയ്താ ടോപ്പ് വ്യൂ ഓപ്പൺ ആവും സർ. എവിടെ ടച്ച് ചെയ്യണം? അവിടെ. എന്താ ടച്ച് ചെയ്യ? ഞാനും വന്നപ്പോ നോക്ക, എപ്പ നോക്കിയാലും കാശിന്റെ കാര്യം മാത്രമാണല്ലോ. സോറി സർ. ബാക്കി പറ സർ. ദാ ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ട്. ബലൂൺ ഉണ്ട്. നിങ്ങൾ ഹൈവേയില് 150 കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ എതിർ ദിശയിൽ ഒരു ലോറി വന്ന് ഇടിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്പോട്ട് ഔട്ട് ആവാൻ സാധ്യതയുണ്ടല്ലോ. ആ സമയത്ത് ആ എയർ ബാഗ് ഓപ്പൺ ആയി നിങ്ങളെ സംരക്ഷിച്ചോളും. എന്താ കുട്ടി ഇത്? ലൈഫിൽ ആദ്യമായിട്ട് ഒരു കാർ വാങ്ങിക്കുമ്പോ അഭിഷേകം പറയണോ? ഉള്ള കാര്യമില്ല സർ പറയുന്നത്. കാർ ഓക്കേ. എന്നാ ബുക്ക് ചെയ്യാലേ സർ? ബുക്ക് ചെയ്തോ, ബുക്ക് ചെയ്തോ. പേയ്മെന്റ് ബൈ ക്യാഷ് ഓർ ചെക്ക്? കാർഡ്. എന്ത് കാർഡ് സർ? എന്ത് കാർഡ്? അതെ നോക്ക് കുട്ടി, എന്റെ അടുത്ത് 10-15 കാർഡ്. അതിൽ ഏതാ വേണ്ടത്? ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഗ്യാസ് കാർഡ്, വിസിറ്റിംഗ് കാർഡ്, മറ്റേ കാർഡ്. അവനുള്ള പരിപാടിയാണല്ലേ സർ, എന്ത് സംഭവിച്ചാലും ഞാൻ വിടില്ല സർ. ഹലോ, ഒരു ഹലോ, കസ്റ്റമറിനെ ക്യാച്ച് ചെയ്യാനാ പറഞ്ഞ, നിർബന്ധിച്ച് കൈ പിടിച്ച് വലിക്കരുത്. അങ്ങനെയല്ല സർ. അത് കുട്ടി കൈ വിടാനാ പറഞ്ഞ. ഹലോ സാർ, ഗുഡ് മോർണിംഗ്. ഐ ആം ജനറൽ മാനേജർ വിജയ് മല്ലയ്യ. കാർ കണ്ടല്ലോ. കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇഷ്ടമായോ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണോ? ടെസ്റ്റ് ഡ്രൈവോ? കാർ ഓടിച്ചു നോക്കണോ എന്ന്. കാർ റോഡിൽ ഓടിക്കാൻ പറ്റുമോ സർ? വേണ്ട സർ, ശരിയാവില്ല. കുറച്ച് നേരം ഒന്ന് മിണ്ടാതിരിക്കോ. കാർ ഓടിച്ചു നോക്കിയാലല്ലേ വണ്ടിയെ കുറിച്ച് അറിയൂ. സർ, ഈ ടെസ്റ്റ് ഡ്രൈവ് പോകുമ്പോ ഈ മാഡം കൂടെ ഉണ്ടാവും. കൊണ്ടുപോയിക്കോ. താങ്ക് യു. പോ കുട്ടി, പോ. ഇയാളുടെ കൂടെ പോ. നിങ്ങൾ കേറി.
കുട്ടി മുന്നിലിരുന്ന് സീറ്റ് ബെൽറ്റ് ഇട്ടോ സാർ ബെൽറ്റ് അതിനേക്കാളും സൂപ്പർ ആടെ കാർ വേറെ എങ്ങോട്ടെങ്കിലും തിരിക്കി തിരിച്ചേക്കാലോ ഹലോ ചായക്കടക്കാരാ രാജവിഷ്ണു എന്താ എന്റെ ഡാഡി ചോദിക്കുകയാണെങ്കിൽ ബെൻസ് കാറിൽ ഞാൻ ആംബൂർ ബിരിയാണി കഴിക്കാൻ പോയാലെന്ന് പറഞ്ഞേക്കേ ഹലോ ചായക്കടക്കാരൻ അവർ ചോദിച്ചാൽ ഞങ്ങൾ ബെൻസ് കാറിൽ പോവാണ് ആരും ചോദിച്ചില്ലേ നിങ്ങൾ നിങ്ങളെ ഭാര്യയുടെ പോയി പറ ഞങ്ങൾ ബെൻസ് കാറിലാ വന്നു ഈ കാർ വാങ്ങിച്ചതിന് ശേഷം ഞാൻ ബാംഗ്ലൂരിൽ കോംപ്ലക്സ് കിട്ടും മലേഷ്യയിൽ മൾട്ടി കോംപ്ലക്സ് കിട്ടും സിംഗപ്പൂരിലും കോംപ്ലക്സ് കിട്ടും പിന്നെ തനിക്ക് ഫ്രീ ആയിട്ട് ഒരു ചായക്കട ഇട്ട് തരാം ഓക്കേ പേരച്ചക്കന്റെ അഹങ്കാരം കണ്ടില്ലേ ഇവനെവിടെ നിന്നായി ഇത്രയും പണം ഡേവിഡെ ഇവന്റെ മേലൊരു കണ്ണുണ്ടാവണം എനിക്കാകുള്ളത് ഒറ്റ കണ്ണ അത് തന്നെയാ പറഞ്ഞത് ശരിയുണ്ടോ എന്താ ഗുരു പുതിയ കാർ വാങ്ങിച്ചിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഫോൺ ചെയ്യാന്ന് വിചാരിച്ചു പക്ഷെ റീചാർജ് ചെയ്യാനുള്ള 50 രൂപയിലാണ് ഞാൻ ഈ കാർ വാങ്ങിച്ചത് അതുകൊണ്ട് ബാലൻസ് ഇല്ലായിരുന്നു വിളിക്കാൻ അടുത്തിരിക്കുന്ന കുട്ടി ആരാ ഏതിതാ ഈ കാർ വാങ്ങിച്ചിട്ട് ലേഡി ഫ്രീ ആണ് ഈ സന്തോഷത്തിലെ ചായയുടെ പറ്റി 250 റുപ്യ ബാക്കിയുണ്ട് അത് കിട്ടിയാൽ കൊള്ളാം പെൺകുട്ടിയുടെ മുമ്പിൽ ഇമേജ് സ്പോയിൽ ചെയ്യണം ഓടിപ്പോ സമയായി ലേറ്റ് ആയ ജിയും വഴക്ക് പറയും വണ്ടി ഷോറൂമിലേക്ക് തിരിച്ചേ ഹലോ മാഡം ടെസ്റ്റ് ഡ്രൈവ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല 250 കിലോമീറ്റർ ബോഡി കാണിക്കുന്നു 60 കിലോമീറ്റർ പോലും കഴിഞ്ഞിട്ടില്ല അത് ഡ്രൈവ് ചെയ്യുന്ന ആളെ പോലെ ഇരിക്കും ഓടിക്കേണ്ടവർ ഓടിച്ചാലേ 250 അല്ല 350 വരെ പോകും എന്ന് വെച്ചാ എനിക്ക് ഡ്രൈവിംഗ് അറിയില്ലെന്നാണോ പറഞ്ഞിരുന്നത് നിന്റെ ഡ്രൈവിംഗ് സ്റ്റൈൽ ഒന്ന് കാണിച്ചു ഹലോ മാഡം വണ്ടി എവിടെങ്കിലും കൊണ്ട് ചിടിച്ചാൽ എന്തോ ഒരു ബലൂൺ എന്തോ വരും പറഞ്ഞു എവിടെയും വന്നില്ലല്ലോ ബലൂൺ ബലൂൺ അയ്യോ പോലീസ് ഭയങ്കരമായ ഒരു ആക്സിഡന്റ് എടാ ആരെടാ നീ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നോ ഡ്രിങ്ക് ആൻഡ് ഡ്രൈവ് കേസാണ് എവന്റെ പേരിൽ കേസ് ചാർജ് ചെയ് അതൊക്കെ ശരിയല്ല എവന്റെ പേരിൽ കേസ് ചാർജ് ചെയ് അതൊന്നും ശരിയാവില്ല നീ എന്താ നോക്കി നിക്കണേ ശരിയാവില്ല നോക്കി അതെ നിങ്ങൾക്ക് കാർ ഓടിക്കാൻ അറിയും പറഞ്ഞിട്ടല്ലേ ഞാൻ കാർ തന്നത് മോന്ത കണ്ടപ്പോഴേ എനിക്ക് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിരുന്നു ആരാടോ താൻ ഹലോ സർ ഐ ആം മാനേജർ ജനറൽ ബെൻസ് കാർ സാർ ഓടിക്കാൻ അറിയുമെന്ന് വിചാരിച്ച് കൊടുത്തതാണ് സാർ പറ്റിപ്പോയി സാർ കേസ് സ്റ്റേഷനൊന്നും വേണ്ട സാർ കമ്പനിക്ക് പേര് ദോഷം ഉണ്ടാവും നോ നോ ഇത് ഓർഡിനറി ആക്സിഡന്റ് അല്ല സാർ ഈ കാറിന് ഇൻഷുറൻസ് എല്ലാം ഉണ്ട് സാർ കേസും കൂട്ടൊന്നും വേണ്ട സാർ സാർ ഞാൻ തനിച്ച് കണ്ടോളാം ശരി ശരി നിങ്ങൾ വെക്കോ ഓക്കെ താങ്ക് യു നീ ചെയ്ത തെറ്റിനെ നിന്നെ ഇപ്പോൾ തന്നെ പറഞ്ഞയക്കാൻ പോകുക കോർട്ട് കേസ് എന്നൊക്കെ പറഞ്ഞു പോയാ 20,000 രൂപ കെട്ടിവെക്കേണ്ടി വരും മനസ്സിലായോ നിനക്ക് പോക്കറ്റിൽ എത്രയേ ഉള്ളത് ഹലോ 20 രൂപ ഒരാൾ തട്ടിപ്പറിച്ചുണ്ടോയി ഞങ്ങളെ കൂളാണ് ആഫ്റ്റർ ഓൾ ഒരു 20,000 രൂപ ജോലി പോയതാണ് ഇങ്ങനെ തലയടിച്ചോണ്ടിരിക്കുന്നത് നീ ഒന്നും ഈ ജന്മം നന്നാവില്ല അവള് പോന്ന പോട്ടെ പാർട്ണർ ഇവളല്ലേ വേറൊരാള് നമസ്കാരണ്ണാ നിങ്ങളൊക്കെ ആരാ ചോദിക്കാതെയും പറയാതെയും കയറി വന്നിരിക്കുകയാണോ അണ്ണൻ പറഞ്ഞയച്ചതാ ഏതണ്ണൻ
റൂപ്പായ് ഭുജങ്കണ്ഠൻ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു രൂപ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അത് കൊള്ളാമല്ലോ, അണ്ണം പൈസ ചോദിക്കുമ്പോഴേക്കും ഉടനെ അങ്ങ് എടുത്തു തരണോ? ഇറങ്ങിപ്പോടാ, നിങ്ങളോടാ പറഞ്ഞത്, ഇറങ്ങിപ്പോണം, ഇറങ്ങിപ്പോടാ. എത്ര പേരാ പോയിരുന്നേ? രണ്ടു പേരാ. കരിമ്പ് പച്ചയായിരിക്കുമ്പോഴേ ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റൂ, ഉണങ്ങിയാ പിന്നെ കത്തിക്കാനേ ഉപകരിക്കൂ. നാലുപേര് ചെല്ല്. ശരിയണ്ടോ ലക്ഷ്മി? എന്താ പിന്നെയും കയറി വന്നിരിക്കുകയാണോ? അപ്പോഴേ പറഞ്ഞതല്ലേ സാർ അണ്ണം പറഞ്ഞു വിട്ടതാണെന്ന്. ഞാൻ ആരാന്ന് നിങ്ങൾക്കൊന്നും അറിയില്ല. മര്യാദയ്ക്ക് എഴുന്നേൽക്കടാ, എഴുന്നേൽക്കണ പറഞ്ഞത്. എന്താണ് രാവിലെ തന്നെ ഈ പാവത്തിനെ വിളിക്കാൻ തോന്നിയത്? നിന്റെ പേര് പറഞ്ഞ് ഇവിടെ ആരോ പണം ചോദിക്കാൻ വന്നിട്ടുണ്ട്. ഏ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം. വിഡികളെ പറഞ്ഞെടുത്തേക്ക് പോവാതെ നിങ്ങൾ ഇങ്ങോട്ടാണ് കയറി വന്നിരിക്കുന്നത്. നിങ്ങളോടൊക്കെ പറഞ്ഞ പണി ചെയ്താ പോരെ. പോത്ത് പോലെ വന്ന് നിക്ക. ശിവശങ്കറിന്റെ വീട്ടിലേക്ക് പോവാൻ പറഞ്ഞിട്ട് അവർ ഇങ്ങോട്ടാ കയറി വന്നത്. ഓ, ഇത് കൊള്ളാലോ. വീടൊരു ചെറിയ കൊട്ടാരം തന്നെയാണല്ലോ. അല്ല, ഇത്രയും വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ഗൃഹപ്രവേശത്തിന് എന്നെ വിളിക്ക പോലും ചെയ്തില്ലല്ലോ. ആ, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇരിക്കി. അല്ല, വേറൊന്നുമല്ലേ, ദിവസവും ഓരോരോ കാര്യങ്ങൾക്ക് ചെലവ് ഇങ്ങനെ കൂടിക്കൊണ്ടുവരാണേ. പിന്നെ ചോദിച്ചു വാങ്ങാൻ വേണ്ടി ദിവസവും ഓരോരുത്തരും ഇങ്ങനെ വരുമല്ലോ. എനിക്കാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. അതുകൊണ്ട് ഈ മാസത്തെ ചെലവ് നിങ്ങളുടെ വക ആയിക്കോട്ടെ. എന്താ ഇത്? നീ ഇവിടെ തന്നി ഏൽപ്പിച്ചിരിക്കുന്നത് പോലെ ചോദിക്കുന്നു. പിന്നെ ആരോടാ ചോദിക്കണ്ടേ? അല്ല, നിങ്ങൾക്കതിൽ നഷ്ടമൊന്നുമില്ലല്ലോ. ഷോപ്പ് ഡെവലപ്പ് ചെയ്യണമെന്നും പറഞ്ഞ് ഫുട്പാത്തിൽ വരെ നിങ്ങൾ ബിൽഡിംഗ് കെട്ടിയില്ലേ? കോർപ്പറേഷനിൽ നിന്ന് വന്ന ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഇല്ലല്ലോ. ഇനി ടൗൺ ഓഫീസേഴ്സ് ആരെങ്കിലും വന്ന് മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതും ഇല്ല. ഇനി അത് പോട്ടെ. റൗഡീസ് ആരെങ്കിലും വന്ന് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അതും ഉണ്ടായില്ല, ഉണ്ടാക്കുകയില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? രാമന് കൂട്ടായി ലക്ഷ്മണനുള്ള പോലെ നിങ്ങളുടെ പിറകിൽ ഞാനുള്ളത് കൊണ്ടാ. ആ, ചെന്ന് പണം എടുത്തോണ്ട് വരാൻ നോക്ക്. വെറുതെ സമയം കളയാതെ പോയി എടുത്തോണ്ട് വാ. ഈ മാസം ബിസിനസ് വളരെ കുറവാണ്, ഇതിൽ 50,000 ഉണ്ട്, എടുത്തോ. ഞാൻ എന്തെങ്കിലും പണം കൈകൊണ്ട് തൊട്ടിട്ടുണ്ടോ? എന്നാ പോയിട്ട് വരാം. അയാളോട് 100,000 രൂപ ചോദിച്ചിട്ട് 50,000 രൂപ നക്കപ്പിച്ച് തന്നിരിക്കാൻ മാറി. പുറത്ത് കിടക്കുന്ന കാറൊന്നും ചെയ്യണ്ട, ആ ബൈക്കും കത്തിച്ചേക്ക്. ഇതിനും ഭേദം വാച്ച്മാന്റെ പണി എടുക്കുന്നതായിരിക്കും നല്ലത്. പിച്ചക്കാരന് കൊടുക്കുന്ന പരിഗണന പോലെ ലവേഴ്സിന് കൊടുക്കുന്നില്ലല്ലോ. നിങ്ങൾ എന്താ കേബിൾ ടി വിക്കാരാണോ? അല്ല, പോസ്റ്റർ ഒട്ടിക്കുന്നോ? എന്താ പട്ണർ, നെറ്റ്വർക്ക് കിട്ടിയോ? നോ, സിഗ്നൽ പ്രോബ്ലം. നീ എന്നെ വിളിച്ച് വരാൻ പറഞ്ഞത് ഈ സിഗ്നൽ ശരിയാക്കാൻ വേണ്ടിയാ? അല്ല പാർട്ണർ, എന്നെ കണ്ടിട്ട് ടെററിസ്റ്റാന്ന് വിചാരിച്ച് രണ്ട് പോലീസുകാര് ഇപ്പോഴാണ് ഈ വഴി കൂടെ പോയത്. ആണോ? ആ, നിന്റെ കൂടെ എന്നെ കൂടെ കണ്ടാ ടെററിസ്റ്റ് എന്നുള്ള ഫിക്സ് ചെയ്തോളൂ. ഐ വിൽ മീറ്റ് യുവർ ഫേസ്ബുക്ക്. ബൈ. നമ്മൾ രണ്ടുപേരും ആത്മ സുഹൃത്തുക്കളല്ലേടാ. ഫോറസ്റ്റ് പോയാലും എവറസ്റ്റ് പോയാലും ജെഡി പോയാലും നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കടാ. ഒരാള് വരുമ്പോ രണ്ടു പേര്, ഏതാണ് യമാര്? ഗുഡ് മോർണിംഗ് സാർ. ഗുഡ് ഈവനിങ് സാർ. ഗുഡ് ഈവനിങ് സാർ. പേടിക്കണ്ട, പേടിക്കണ്ട. നമസ്കാരം സാർ. നിങ്ങളെ കണ്ട റൗഡി പുള്ളേരെ പോലെ ഉണ്ടല്ലോ. ആരാണോ നിങ്ങള്? എന്താ സാർ ഇത്? സണ്ണിലിയോ വന്ന പോലെ രാഖി കെട്ടിപ്പിക്കുന്ന പയ്യന്മാരാണ് സാർ. അപ്പൊ രാഖി കെട്ടാൻ കാത്തിരിക്കുകയാണോ? അയ്യോ, അതല്ല സാർ, കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ മുത്തച്ഛൻ ഇതാ ഇവിടെ ആക്സിഡന്റ് ആയി കിടന്നത്. അവരോർക്കുമൊക്കെ നീ എന്തിനാടാ ഇവിടെ വന്ന് നിക്കണേ? കളഞ്ഞു പോയ എന്റെ മോതിരം തരെ വന്നതാ സാർ. മോതിരമോ?
പാർട്ണർ പെട്ടെന്ന് ഇട്ടിസ്റ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞാലട അവന്മാരൊക്കെ നമ്മുടെ വലയിൽ കുടുങ്ങുള്ളൂ. മോതിരം സ്വർണ്ണാടോ? അതെ സർ, 24 കാരറ്റ്. എന്താടാ നിങ്ങളെ ഇതൊക്കെ സൂക്ഷിക്കണ്ടേ? എടോ കോൺസ്റ്റബിൾ, ഒന്ന് തെരഞ്ഞു നോക്കണോ സാർ? ഈ പൊരിഞ്ഞ വെയിലത്ത് സോഷ്യൽ സർവീസിന് നിൽക്കണോ? എനിക്കെന്ത് വട്ടാണോ? ഇത് സോഷ്യൽ സർവീസ് അല്ല, സെൽഫ് സർവീസ് ആണ്. നമുക്ക് കിട്ടിയത് നമ്മൾ എടുത്തോണ്ട് പോവില്ലേ? സമയം കളയാതെ ഒന്ന് തെരഞ്ഞു നോക്കണോ? എപ്പോഴാ കാണാതായത് നിങ്ങളുടെ മോതിരം? അത് കുഞ്ഞായിരിക്കുമ്പോ കളഞ്ഞു പോയതാണ് സാർ. അയ്യോ, കൊച്ചിലെ കളഞ്ഞതാണ് ഇപ്പൊ തിരക്കുന്നേ? അതെ സാർ, കളഞ്ഞു പോയാലും തിരഞ്ഞ് കണ്ടുപിടിക്കണ്ടേ സാർ? എഴുന്നേക്കടാ. എന്താടാ പോലീസിന്റെ അടുത്താണ് നിങ്ങളുടെ പിള്ളേര് കളി? തൂക്കിയെടുത്തോണ്ട് പോയി എറോബിക്സ് ചെയ്ത് വിടും നിങ്ങളെ. എറോബിക്സ് ഒന്നും വേണ്ട സാർ, നമുക്ക് ശിൽപ ഷെട്ടി വിളിച്ച് യോഗാസനം ചെയ്യിക്കാം. യോഗാസനം? ഒരറ്റ അടി വെച്ചാന്നുണ്ടല്ലോ നിന്റെ മോന്തര ഷേപ്പ് കെടുമാറേ. ഒരിക്കലും നിങ്ങളെ ഇവിടെ എവിടെയെങ്കിലും കണ്ട ഉള്ള കേസ് മുട്ടും നിന്റെ തലയിൽ കയറ്റി വെച്ച് കൈയും കല്ലും ട്വിസ്റ്റ് ചെയ്ത് വിടും. പോടാ അവിടെ നിന്ന്, പോടാ. എന്തൊരു ഹോജസ്, എന്തൊരു തേജസ്, ജീവനുള്ള ശില്പം പോലെയുണ്ടല്ലടാ അവള്. നിന്റെ ഹാലോജൻ ബൾബിന് കണക്ഷൻ കൊടുക്കാൻ പോയതിന് അവർ നമ്മുടെ വയറ് വരെ കട്ട് ചെയ്യാൻ പോയതാ? ഇനി അവർ പവർ കൂടി കട്ട് ചെയ്യണോ? മോനെ, എന്റെ വിൽ പവർ കട്ട് ചെയ്യാൻ ഒരു കൊമ്പനും കഴിയില്ലടാ. അതല്ല പാർട്ട്ണർ, എന്ത് ചെയ്യുമ്പോഴും അതിനൊരു ലോജിക് വേണം. ഇപ്പൊ മരത്തിന് ചുവടിൽ നിൽക്കുകയാണെങ്കിൽ തണലത്ത് നിൽക്കണമെന്ന് വിചാരിക്കാം, ബസ് സ്റ്റോപ്പിലാണെങ്കിൽ ബസ് കത്തുകയാണെന്ന് വിചാരിക്കാം. ഇതിപ്പോ ഒരു കാരണമല്ലാതെ അവളുടെ വീട്ടിന് മുമ്പ് പോയി നിന്ന് പോലീസ് പിടിച്ചാ പിന്നെ അവർ ഉമ്മയാണോ വെക്കുക? വെച്ചാൽ രാവണന്റെ വീടിന്റെ മുമ്പിൽ നിൽക്കാൻ ഒരു കാരണം വേണോ? അല്ലേ, ചായ വേണോ? ഐഡിയ എന്റെ തേർച്ചല. അതല്ലടാ, ലാവണ്യയുടെ വീടിന് മുമ്പിൽ നമുക്കൊരു ചായക്കട തുടങ്ങിയാൽ എന്താടാ? ചായക്കട തുടങ്ങാനുള്ള പൈസ നിന്റെ മുത്തശ്ശൻ കൊണ്ടുതരും. എന്റെ മുത്തശ്ശൻ തന്നെ തരും. മുത്തശ്ശ, എനിക്കൊരു 50,000 രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. തരില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇപ്പൊ തരില്ല, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് തരാന്ന്. നല്ല മനസ്സോട് കൂടി കട്ടിതു. രാജവിഷ്ണു, എടാ രാജവിഷ്ണു. സാർ കട്ട് ചെയ്തു. ഞാൻ വെറും ഡയലോഗ് മാത്രല്ലേ ഉള്ളൂ, കട്ടിങ്ങും വെട്ടിങ്ങും ഒക്കെ നമ്മുടെ ആക്ഷൻ ഹീറോ ശിവയല്ലേ? പിടിക്ക് ശിവയണ്ടാ. നിങ്ങൾ പറഞ്ഞ 100% ശരിയാണ്, പക്ഷേ എന്റെ സ്റ്റൈൽ ഇതല്ല. ഈ കത്തിയും കത്രിയും ഒന്നും എനിക്ക് ശരിയാവില്ല, അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ രവിചന്ദ്രൻ ചെയ്യട്ടെ. അല്ലേ രവി, ഇതാ പിടി. ഓക്കേ, ഈ ടീക്കട എന്റെ കൊള്ളാവുന്ന സിനിമ പോലെ നന്നായി ഓടട്ടെ. ഞങ്ങള് വന്നപ്പോ മുതൽ തുടങ്ങിയത് എല്ലാത്തിനും വഴക്കുണ്ടാക്കുന്നു, സീറ്റിനും വഴക്കുണ്ടാക്കുന്നു. ശിവട്ടാ തന്നെ പറയൂ, ആരാണ് കാഷ്യർ, ആരാണ് ചായ അടിക്കേണ്ടത്? ചായ അടിക്കാൻ നല്ലത് നീയാണ് അല്ലേ രവി? അതെ, നീയാണ് കാഷ്യർ. പോയി ചായ വാങ്ങിച്ചോണ്ട് വാ. ശരി ചേച്ചി. എങ്ങോട്ടാടേ? ചായ വാങ്ങിക്കാൻ. ഇതെന്താ ചായ കടയാണോടാ? എന്റെ ചേച്ചി നല്ല ചായ വാങ്ങിച്ചു തരാനാ പറഞ്ഞേ. എന്നുവെച്ചാ ഞങ്ങളെ ചായ കൊള്ളൂലെന്നാ? ഒരടി കിട്ടിയാലേ പോസ്റ്റിൽ പോയി പോസ്റ്ററെ ഒട്ടി പോന്നി. ഞാനുണ്ടാക്കുന്ന ചായ ഇന്ത്യയിൽ മാത്രമല്ല, അയർലൻഡ്, തായ്ലൻഡ്, നെതർലൻഡ്, സ്വിറ്റ്സർലൻഡ്, എല്ലാ ലാൻഡിലും ഫേമസാ. ചായ വേണമെങ്കിൽ വാങ്ങിച്ചു പോകാ. ഈ ചായക്കട വെച്ച് തന്നെ നിനക്കും നിന്റെ ചേച്ചിക്കും വേണ്ടിയാണ്, മനസ്സിലായോ? എന്ത് വേണമെങ്കിലും എടുത്തോ, എല്ലാം ഫ്രീ ആണ്. നമ്മുടെ ചായ കുടിക്കുമ്പോഴേ ഒരു കിക്ക് കയറണം. ലവ്, ഫീൽ, മൂഡ്, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് ഒരു നല്ല സ്ട്രോങ് ചായ എടുത്തു കൊടുക്കും.
രാജവിഷ്ണു സ്പെഷ്യൽ ടീ എൻജോയ്. എന്റെ ചായ നീ പട്ടിക്ക് വിളിച്ചു കൊടുക്കുന്നോ? വല്ലതും വലിച്ചു വാരി തിന്നുമ്പോ ഒരു തുള്ളി വെള്ളം കിടാതെ പോട്ടെ നിനക്ക്. എന്താ നീ കാണിക്കുന്നേ? ബുദ്ധിയില്ല നിനക്ക്. ചേച്ചി അടിക്കല്ലേ, കൊടുക്ക. അങ്ങനെ വല്ല വയറിളക്കവും പിടിച്ച് ഈ നായി ചത്തുപോയ നീ എന്ത് ചെയ്യും? ഇവളെ ഞാൻ വെറുതെ വിടില്ല പാർട്ണർ. ആണമാനമില്ലാത്ത വായി നോക്കിയുള്ള പാർട്ണർ, പുട്ട് ദ സിറ്റുവേഷണൽ സോങ്. പാർട്ണർ, മാമൻ ആരോടോ കലിപ്പിലാണല്ലോടാ. ഏറെ ഏറെ നിന്നെ തന്നെ. അയാളെ നോട്ടം കണ്ട ഈ കട തന്നെ ഇപ്പൊ അയാൾ ദഹിപ്പിക്കുന്ന തോന്നുന്നത്. പാർട്ണർ, ആ ദേഷ്യം ഇരട്ടിക്കുന്ന രീതിയിൽ ഒരു പാട്ടിടറാ. ചാടിക്കോ പെണ്ണേ, വീട്ടുകാർ കണ്ടാലോ കൂടിക്കോ പെണ്ണേ, പട്ടണം ചുറ്റാനോ ആലപ്പുഴ ബീച്ച് കാണാം. ഇങ്ങനെ മര്യാദക്ക് വിളി, ഇപ്പൊ വരാം. പാർട്ണർ, അയാള് വിളിക്കുന്ന സ്റ്റൈല് കാണുമ്പോ നമ്മുടെ ചായക്കടയുടെ പാർട്ണർഷിപ്പ് ചോദിക്കാണെന്ന് തോന്നുന്നു. ഒരു കാരണവശാലും സമ്മതിക്കരുത്. ഞാൻ ചത്താലും കൊടുക്കില്ല പാർട്ണർ. ഐ ആം ദ സ്ട്രോങ്. യെസ്, ബാക്ക് സപ്പോർട്ടായിട്ട് ഞാനുണ്ട്. ധൈര്യമായിട്ട് പോ. താങ്ക് യു. യെസ്. എന്തിനാ വിളിച്ചത്? എന്ത് പാട്ടാടാ ഇത്? നിങ്ങൾക്ക് എന്നെ ജയിക്കാനറിയില്ല. എനിക്ക് ജയിക്കാൻ പറ്റില്ലേ? അത്ര ചീളാണോ ഞാൻ? ഒരിക്കലും ഇറച്ചില്ല ശരീരത്തിൽ. എന്നെ അടിച്ച എന്റെ സ്വഭാവം മാറും. ജയിക്കണോ നിനക്ക്? ജയിക്കണോ? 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 എന്നെ കണ്ട ഈ കവല മൊത്തം വിറക്കി ഇറയ നിനക്ക്. എന്റെ വീടിന്റെ മുമ്പേ കടയിട്ട് എന്നെ കളിയാക്കുകയും ചെയ്യുന്ന നീ. കളിയാക്കുന്ന ഞങ്ങൾ ചായ കടയിട്ട് സാറിനെ കളിയാക്കാൻ മോളെ പ്രേമിക്കാൻ വേണ്ടിയാ. അയ്യോ എന്റെ അമ്മ, എന്റെ ഷർട്ട്. അയ്യോ, ഒരു പാവപ്പെട്ട സുന്ദരനായി യുവാവിനെ ഇവിടുന്ന് തല്ലിക്കൊല്ലുന്നത് കാണാൻ ആരുമില്ലേ? ഇതേപോലെ അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യോ? എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ലേ? ആരുമില്ലെങ്കിൽ ഞാൻ തന്നെ സംസാരിച്ചോളാം. മിസ്റ്റർ ലോയർ, ഒരു സുന്ദരനും സുമുഖനും സൽസ്വഭാവിയുമായ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പിച്ച് ചെയ്യുന്നത് തെറ്റല്ലേ? എന്റെ പിന്നിലുള്ള ഒരു വലിയ ശക്തിയെ കുറിച്ച് നിങ്ങൾക്കറിയില്ല. പാർട്ണർ വരുന്നത് കണ്ടോ എന്റെ ബലം? എന്താ മാമ? എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത് നിങ്ങള്? മാമന്റെ വയസ്സ് എത്രയാണെന്ന് വലിയ ബോധ്യമുണ്ടോ? കടയുടെ മുമ്പിൽ വെച്ച് ഒരാൾ വഴക്കുണ്ടാക്കി അവന്റെ ഷർട്ട് കീറാണോ വേണ്ടത്? നിങ്ങളെ വെറുതെ വിടില്ല ഞാൻ. കാണിച്ചരാടാ ഞാൻ. ചായ ഉണ്ടാക്കട. ചായ ഉണ്ടാക്ക്. ചായ ചായ. ഭാഗ്യത്തിന് അധികാരം കണ്ടില്ല. ലാവണ്യ, ലാവണ്യ, വേഗം വാ, സമയമായി.
ശരണം ശരണമേ കണേ ആദിനാഥ രൂപമേ സകല ലോക രക്ഷക സർവദാ. എന്തടിത്, ഒരു ചായക്കടക്കാരനെയാണോ സൈറ്റടിക്കുന്നത്? അവൻ ചായക്കട ഇട്ടത് തന്നെ എനിക്ക് വേണ്ടിയാണ്. എന്റെ വായന തന്നെ ഐ ലവ് യു കേക്കണോ? പാർട്ണർ, എന്റെ ആംഗ്രി ബേർഡ് വരുന്നുണ്ടടാ. പാട്ട് കേട്ട ഉടനെ മനസ്സ് കൂളായി കാൻഡി ക്രഷ് ആവണം. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരു പാട്ട് ഇടാ. അച്ഛൻ വന്നാലും പാട്ട് വേണം, മൂള് വന്നാലും പാട്ട് വേണം, ഇനി നായി വന്നാൽ പോലും പാട്ട് വേണം എന്ന് പറയുക. എന്റെ സോറി, ടെക്നിക്കൽ പ്രോബ്ലം. വേഗം മാറ്റടാ. കോകിലം നീയാകിൽ കൂജനം ഞാനാകാം. ചായ കുടിച്ചാലോ? നിന്റെ അച്ഛൻ കണ്ടാലോ? അച്ഛൻ വീട്ടിലില്ല, വാ കുടിച്ചിട്ട് പോവാം. എന്താണാ ഇത്? ബെഡ് ലാമ്പ് ചോദിച്ചിട്ട് ബാർഗെയിൻ പോലും ചെയ്ത നിലാവിനെ തന്നെ തന്നല്ലോ. ഇത് സ്വപ്നാണോ സത്യാണോ? എന്താണ് വേണ്ടത്? രണ്ട് ചായ. ഇരുന്നോളൂ, ഇരിക്കൂ. പാർട്ണർ, വാ വാ. യെസ് പാർട്ണർ. അർജന്റ് ആയിട്ട്, ക്യൂട്ട് ആയിട്ട്, സ്വീറ്റ് ആയിട്ട് രണ്ട് ചായ എടുക്ക്. രണ്ട് ചായ? കടയിൽ പെട്ടെന്ന് ഇത്രയും തിരക്ക് വരും ഞാൻ പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കടാ. ചായപ്പൊടി? ചായപ്പൊടി ഇല്ല, ഭാഗ്യത്തിന് പാലും ഇല്ല. പിന്നെ എന്തുവാണ് ഉള്ളത്? ബെയിലറിൽ നല്ല ചൂട് വെള്ളം അത് കൊടുത്താലോ? ആ, എന്നിട്ട് അത് കുടിച്ച് മോന്തി കറുതിപ്പന. പെട്ടെന്ന് കടയ്ക്ക് പോയി വാങ്ങിച്ചോട്ട്, വാടാ പോടാ. അവൻ നിന്നെയാണല്ലോ വായി നോക്കുന്നത്. ഞാൻ കാണുന്നുണ്ട്. പാർട്ണർ, പാർട്ണർ, ഡാ പോയി ചായ ഉണ്ടാക്കടാ. വലിയ ഷാറുക്കാനെന്ന് വിചാരം. ഇനി ഞാൻ കാഷ്യർ, നീ ചായ അടിക്കാരൻ. പോയി ചായ ഉണ്ടാക്കടാ. ഒന്ന് വെച്ചോണ്ട. ഞാൻ എന്തിനാടാ ചായ ഉണ്ടാക്കുന്നത്? ഞാൻ ഉണ്ടാക്കളാം. എനിക്ക് വെച്ചിട്ടുണ്ടോടാ, കാണട്ടെ. എന്താടാ നോക്കി പേടിപ്പിക്കുന്നേ? സ്വീറ്റ് ആക്യൂട്ടാ, നല്ലൊരു ഹോർലിക്സ് ഉണ്ടാക്കടേ. എന്നോട് തന്നെയോ? കുറച്ച് സ്ട്രോങ് ആയിക്കോട്ടെ. കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഹാർട്ട് ബീറ്റ് കുറച്ച് റേസ് ആയിക്കൊണ്ടിരിക്കണം. ഓക്കെ സർ. ഹാർട്ട് ബീറ്റ് ഹോർലിക്സ് Three roses tea ready. Hey, stop. എന്ത്? നിന്റെ ആൾക്ക് നീ കൊടുത്ത്, എന്റെ ആൾക്ക് ഞാൻ കൊടുത്തോളാം. Your choice. Take it. Cheers. Yeah, touch me. White milk mixed with Horlicks. Take it. Three roses tea filled with love. Take it. ഹോർലിക്സ് കുടിച്ചിട്ട് കമന്റ് ഒന്നും വരുന്നില്ലല്ലോ മച്ചാനെ. ചോദിച്ചു നോക്ക്. ഓക്കെ. ഓ, എക്സ്ക്യൂസ് മീ, കമന്റ് പ്ലീസ്. ഹോർലിക്സിൽ ആരെങ്കിലും ഉപ്പിട്ടോടാ. എടാ, എന്റെ പെണ്ണിന് ഞാൻ സ്വീറ്റ് കൊടുക്കും, നിന്റെ പെണ്ണിന് ഞാൻ എന്തിനാടാ കൊടുക്കുന്നത്? ആക്ച്വലി ഇത് കിട്ടിയില്ലേ കോംപ്ലിമെന്റ്. ഏയ് പോടാ. ലോ, ആരുതാടോ ഈ കട? നമസ്കാരം സാർ. എടാ മോദരം, നീയാണാ? നീ ഭയങ്കരനാണല്ലോ. ആ പെണ്ണിനെ പ്രേമിക്കാൻ അവളെ വീട്ടിന്റെ മുമ്പേ തന്നെ കട ഇട്ടല്ലേ നീ? ഏയ്, കണക്ഷൻ ആയോടാ ഇതിനിടയ്ക്ക്? ഫാസ്റ്റ് ജനറേഷൻ, സൂപ്പർ ഫാസ്റ്റ്. അല്ല സാർ, അങ്ങനെയൊന്നും അല്ല സാർ, ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. അയ്യോ വേണ്ട വേണ്ട, നിന്റെ കല്യാണത്തിന് വന്ന് നല്ല അടപ്രഥമം കഴിക്കാം. അപ്പൊ പോട്ടാ. സാർ, സാർ, ഈ കമന്റും കോംപ്ലിമെന്റ്സും ഒന്നും ഇല്ലേ? ചായ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. ചായ മാത്രമാണോ?
ഏമത്തിൻ തിങ്കൾ പൊട്ടും മാൻ കിടാവല്ലോ, കുഞ്ഞു മാൻ കിടാവല്ലോ, നെഞ്ചിൻ കൂടണഞ്ഞോളു വിഴിമുത്താം മുന്തിരിയാൽ, മഴ തൊട്ടാൽ പൂത്തുലയാ പുഴമുത്താ പൊന്നലകൾ, ഇടനെഞ്ചാൾ നെയ്തുലയാ. കുളിരുള്ള കൂടങ്ങളിൽ കുറുമ്പുകൾ കുടഞ്ഞു നീ, ലവ് യു ചൊല്ലു, ലവ് യു ചൊല്ലു, ഐ ലവ് യു ചൊല്ലു, ലവ് യു ചൊല്ലു. പ്രേമത്തിൻ തിങ്കൾ പൊട്ടും മാൻ കിടാവല്ലോ, കുഞ്ഞു മാൻ കിടാവല്ലോ, നെഞ്ചിൻ കൂടണഞ്ഞോളൂ. മഴവിൽ മന്ദാരമായി ഒരു തരി മിന്നോല മിന്നുന്ന ചേലല്ലേ, നിന്നുയലേ അഴകിൻ പൂന്തന്നലായി ഒരു ഞൊടി ഞാനെന്ന താളങ്ങളാടില്ലേ. ചിരിയുടെ ചില്ലിട്ട ജനലിട ചാറാതെ ജീവന്റെ തൂവൽ പകലുകളെകില്ലേ. കുളിരുന്ന മനസ്സിന്റെ വരികളാൽ വരഞ്ഞിടാം ലവ് യു ചൊല്ലു, ലവ് യു ചൊല്ലു, ഐ ലവ് യു ചൊല്ലു, ലവ് യു ചൊല്ലു. പ്രേമത്തിൻ തിങ്കൾ പൊട്ടും മാൻ കിടാവല്ലോ, കുഞ്ഞു മാൻ കിടാവല്ലോ, നെഞ്ചിൻ കൂടണഞ്ഞോളൂ. പ്രേമത്തിൻ കോമറ്റുപോൽ കരളിൽ നീ വന്ന് വീഴുന്ന പോലില്ലേ. മോഹങ്ങളാൽ മെഴുകും മൂവന്തി പോൽ ചെറുമണി താരങ്ങളാൽ വന്ന് മൂടാം ഞാൻ. പവിഴ നില പൊന്നു പാദങ്ങളഴകല്ലേ, ചിറകുകൾ പൂക്കുന്ന പ്രേമത്തിൻ ഓര നീ. കുളിരന്റെ തണുവിന്റെ അടിത്തട്ടിൽ ഒഴുകുന്നു കുളി. ലവ് യു ചൊല്ലു, ലവ് യു ചൊല്ലു, ഐ ലവ് യു ചൊല്ലു, ലവ് യു ചൊല്ലു. പ്രേമത്തിൻ തിങ്കൾ പൊട്ടും മാൻ കിടാവല്ലോ, കുഞ്ഞു മാൻ കിടാവല്ലോ, നെഞ്ചിൻ കൂടണഞ്ഞോളൂ. എന്റെ വീടിന്റെ മുമ്പിൽ കടയും ഇട്ട് എന്റെ മകളുടെ സ്നേഹം പിടിച്ചു പറ്റാന്നാണ് അവന്റെ മോഹം. എന്റെ മകളെ എനിക്ക് വിശ്വാസമാണ്. വിശ്വസിച്ചോ, വിശ്വസിച്ചോ, നന്നായി വിശ്വസിച്ചോ. നിങ്ങൾക്ക് ചായയും തന്നിട്ട് ഇവൾ അവന്റെ കൂടെ ഓടിപ്പോകും. നീയൊന്നും മിണ്ടായിരുന്നേ. നല്ലതെന്താണ് ചീത്ത എന്താണെന്ന് എന്റെ മകൾക്ക് നല്ലോണം അറിയാം. അവൻ എങ്ങനെയുള്ളവനാണെന്ന് എനിക്കും അറിയാം. യാതൊരു കാരണവശാലും എന്റെ മകൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. ഞാനെന്ന് വെച്ചാ അവൾക്ക് ജീവനാണ് അല്ലേ മോളെ. എന്തിനാ ചേച്ചി ആ ചായക്കടയിലേക്ക് പോവാൻ നിന്നേ? അവനൊരു ചായക്കട തുടങ്ങി രാത്രിയും പകലും എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കാണുമ്പോ എവിടെയോ ഒരു ഫീലിംഗ് തോന്നിപ്പോയി. അപ്പോ എന്റെ മനസ്സ് ഒന്ന് ഇളകിപ്പോയി എന്നുള്ളത് നേരെ. പക്ഷെ അച്ഛനെ ധിക്കരിച്ച് ഞാൻ ഒന്നും ചെയ്യില്ല. I love you.
പുതിയ ഫ്രഷ് ആയ നല്ല ഐസ്ക്രീം, കോൺ ഐസ്ക്രീം, എന്ത് തന്നെ ഐസ്ക്രീം ആണെങ്കിലും ഒരു നല്ല ചൂടായ ചായ കുടിക്കുന്നതിന്റെ അത്ര രസം ഉണ്ടല്ലോ. ഹലോ, ഒരു ചായ കൊടുക്കൂ. ഞാൻ മർദൂർ മുത്തപ്പ, ഒരു ചായടപ്പായിട്ട് വേണം. പഴം എത്രയാ? 10 രൂപ. എന്റെയൊക്കെ ചെറിയ പ്രായത്ത് പഴമൊക്കെ 10 രൂപയ്ക്ക് 10 എണ്ണം കിട്ടും. ഐസ്ക്രീം എത്രയാ? 20 രൂപയ്ക്ക് 1. എന്റെ ചെറുപ്പത്തിൽ 20 രൂപയ്ക്ക് 20 എണ്ണം കിട്ടുമായിരുന്നു. കൗണ്ടർ ആണോ? അല്ല, എൻകൗണ്ടർ. ഓക്കെ, ഇരിക്കട്ടെ, നന്നായിരിക്കട്ടെ. എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ഞാൻ എടുത്തരാം, വെയിറ്റ് ചെയ്യൂ. ഇത് JCB. അങ്ങനെ ഞാൻ അടിയിൽ വിട്ടാൽ ആലമരം വേരോടെ വരും. അങ്ങനെ നീ എനിക്ക് ഇട്ടുണ്ടാക്കണ്ട. ശരി ശരി, എടുത്തോ, എടുത്തോളൂ. പഴം എടുക്കാൻ വേണ്ടി കട മുഴുവൻ പൊളിക്കുന്ന തോന്നുന്നു. ഐസ്ക്രീമേ, ഐസ്ക്രീം വിറ്റ് നടക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്. എന്തിനാ റിസ്ക്? ചായ പറ. ഞാൻ ആരെന്നറിയാമോ? മലബാറിൽ ഞങ്ങളുടെ ബാറിനെ ക്ലോസ് ചെയ്യാൻ വന്ന പോലീസിനെ അടിച്ച് അണ്ടർവെയറോടെ ഓടിച്ച മനുഷ്യനാ. ചക്കപ്പഴത്തിനെ തന്നെ 2 വിരൽ കൊണ്ട് നോണ്ടി എടുക്കുന്നവനാ ഞാൻ. പന്നെ പൈല എന്റെ അടുത്താണോടാ അതിന്റെ ചാലഞ്ച്? എന്തിനാ ടെൻഷന്? സാറിന് പഴമല്ല വേണ്ടത്, എടുത്തോളൂ. ഇത് മര്യാദ. ഇത് വരുന്നില്ലല്ലോ. ബിൽഡിംഗ് കുലുങ്ങുന്ന റേഞ്ചിലാ ബിൽഡപ്പ് കൊടുത്തത്. കേവലം ഒരു പഴം എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്നു വിചാരിച്ച. എന്നാ റിവേഴ്സ് പോവാന്ന് പറഞ്ഞാൽ ചെറിയ പയ്യന്മാരെ മുമ്പിൽ നമ്മൾ ചീപ്പായി പോവല്ലോ. ഇന്ന് ഈ പഴമാണോ ഞാനാണോ എന്നൊരു കൈ നോക്കാം. മരമുണ്ടോ? ഒരു പഴത്തിന് വേണ്ടിട്ട് കട തന്നെ നശിപ്പിച്ചല്ലോടാ പട്ടി. നിനക്കറിയില്ല എന്റെ മോനെ, എത്രയോ വീടുകൾ, സംസ്ഥാനങ്ങൾ, നാടുകൾ, രാജ്യങ്ങൾ, സാമ്രാജ്യങ്ങൾ എല്ലാം നാശമാവാൻ കാരണം ഈ ഒരു സാധനമാ. സോ ദിസ് മാറ്റർ ഈസ് വെരി ഇമ്പോർട്ടന്റ്. അമേരിക്കയിലെ ട്വിൻ ടവർ തകർന്നിട്ട് ഇന്നത്തേക്ക് 15 വർഷമായി. അണ്ണൻ പറഞ്ഞു 1 രൂപ തരാൻ. അണ്ണനോ? ഏതണ്ണൻ? മരം കയറുന്ന അണ്ണനാണോ? രൂപായി ഭുജങ്കൻ, നിങ്ങളുടെ അടുത്ത് നിന്ന് 1 രൂപ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞു. ഹലോ, ഓൾറെഡി ഞാൻ ടെൻഷനിലാണ്. കൂടുതൽ നീ ടെൻഷൻ ആക്കാൻ നോക്കിയല്ലോ, കടിച്ച് തിന്നു കളയടോ. കൊട, നിങ്ങളുടെ അടുത്ത് നിന്ന് 1 രൂപ വാങ്ങാതെ അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവര് പറഞ്ഞു ഈ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ടെൻഷൻ അടിച്ചാലോ? 1 രൂപയുടെ കാര്യമല്ലേ, കൊടുത്തയച്ചേക്ക്. ഇനി വാടാ, കയ്യെ കാണിക്കേ. ഭുജങ്കന് 1 രൂപ കൊടുത്തിരിക്കുന്നു. അവനെ ഇനി ജീവനോടെ വെച്ചേക്കരുത്. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ബാഹുബലി ആയിരുന്നോടാ? അത് പുതിയ പടം ആയതുകൊണ്ട് ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാ. കുറച്ച് വർഷം മുമ്പ് ആയിരുന്നെങ്കിൽ നിന്നെ ചന്ദ്രമുഖിയിലെ വേട്ടയ്യൻ എന്ന് ഞാൻ പറഞ്ഞേനെ. അപ്പൊ ഈ ബെൻസ് കാർ ബിസിനസ് അതൊക്കെ? അത് അത് ദോശ കുറച്ച് സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് അങ്ങനെ ഇട്ടതാ. എന്താ വയറിളവുന്നുണ്ടോ? എന്റെ കാലം നോക്കി നീ എന്താ പറഞ്ഞേ? എന്ത് പറഞ്ഞു? ഞാൻ വലിയ ബിസിനസ്മാൻ ആവുന്നല്ലോ പറഞ്ഞു. പക്ഷെ നിന്റെ അനിയൻ എന്റെ ചായക്കടയിൽ കാലുകുത്തി മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. ആരാടാ എന്റെ അനിയായി? അതാണടാ മാണ്ഡിയ മുത്തപ്പ. മുത്തപ്പനെ നിങ്ങൾ കണ്ടോ? അവൻ വന്നിട്ട് മൊത്തം നാശമാണ് ഉണ്ടായത്. അതുകൊണ്ട് അവനെ ചേർത്ത് നിനക്ക് തരാന്ന് വിചാരിച്ചു. നിങ്ങളുടെ പശു ഗർഭം ആയില്ലെങ്കിൽ അതിന് പശുവിന്റെ ഡോക്ടറിനാണോ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്? അതിനൊരു നല്ല കാളയെ വാങ്ങിച്ച് പണിയെടുപ്പിച്ചിരിക്കണം. പാർട്ണർ ഇവൻ പറഞ്ഞാലും കാര്യമുണ്ട്. പിന്നല്ലാതെ നോക്കൂ, ഇതുപോലത്തെ കാര്യത്തിൽ നമ്മൾ തല പുകച്ചിട്ട് ഒരു കാര്യമില്ല. ബോഡി നല്ല ചൂടായിരിക്കണം, എന്നാലേ ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയൂ. ഒരു നല്ല കള്ളി ഷാപ്പോ അല്ലെങ്കിൽ ബാറോ.
റോഡ് എന്ന് വെച്ചാൽ ആക്സിഡന്റ് കോമൺ ആണ്, അതുപോലെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പ്രോബ്ലം കോമൺ ആണ്. സോ ഡ്രൈവർ ആക്സിഡന്റിനെ പേടിച്ചൂടാ, അതുപോലെ മനുഷ്യൻ പ്രോബ്ലമിനെ പേടിച്ചൂടാ. ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോയിട്ടില്ല. ഇപ്പൊ എന്താണ് പ്രശ്നം? നിനക്കൊക്കെ 30-35 വയസ്സായിട്ടും ലൈഫിൽ സെറ്റിൽ ആയിട്ടില്ല എന്നുള്ളതല്ലേ നിങ്ങളുടെ പ്രശ്നം? അതിന് ഒരു വഴിയുണ്ട്. എന്തു വഴി? വിവാഹം. കല്യാണം കഴിച്ച ഇവന്റെ ജാതകം ശരിയായിക്കോളൂ. നാറിയ ജാതകമാണ് ഇവന്റെ. ഏതോ ഇവന് കുറച്ചെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ, ഇവന് വരാൻ പോകുന്ന പെണ്ണിന്റെ ജാതകം നല്ലതാണെങ്കിൽ, അല്പം സ്വല്പമൊക്കെ ഇവന്റെ ജാതകം നന്നാവാൻ ചാൻസസ് ഉണ്ട്. അത്ര ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട് പാർട്ണർ. നാറി കിടക്കുന്ന നിന്റെ ജീവിതത്തിൽ കല്യാണമാണ് ശരിയായ പെർഫ്യൂം. എന്ത് കല്യാണോ? നീ തന്നെ ഈ ഭൂമിക്ക് ഒരു ഭാരോ. ഇനി കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനും ഞാൻ ചെലവിന് കൊടുക്കേണ്ടി വരും. എന്താ മുത്തശ്ശ, ഈ അച്ഛൻ എന്നെ നാണം കെടുത്തോട്ടോ. എടാ, ഓരോ പ്രായത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പ തന്നെ ചെയ്യണം. അവന് കല്യാണ പ്രായം ആയതല്ലേ. അതല്ല അച്ഛ, ഇനി കല്യാണം നടത്തുന്ന വെച്ചാലും ഇവന് പെണ്ണു കൊടുക്കാൻ ആരാ തയ്യാറാവുക? വേറെ ആരെങ്കിലും നോക്കുന്നതിനാ? ആ ലക്ഷ്മിപതിയുടെ മകൾ ലാവണ്യ അവൻ ചെറുപ്പം മുതൽ ഇഷ്ടപ്പെടുന്നതല്ലേ. നമ്മളെ കാണുമ്പോ തന്നെ അയാൾക്ക് കലിയിളകും. പിന്നെ ഇവനാണെങ്കി ജോലിയും കൂലിയില്ലാതെ തെണ്ടി തിരിഞ്ഞു നടക്കല്ലേ. ഇങ്ങനെയുള്ള ഒരുത്തിന് അയാൾ പെണ്ണു കൊടുക്കോ? ഇപ്പൊ എന്താ പ്രശ്നം? ഇവൻ ആ ലാവണ്ണിയെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ ലൈഫിൽ സെറ്റിൽ ആകണം. അത്രേയുള്ളൂ. ഇങ്ങോട്ട് നോക്കുമോനെ, പഠിക്കുന്ന കാര്യത്തിൽ നീ വട്ടപൂജ്യമാണ്. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗം നോക്കണ്ട. ഒരു കാര്യം ചെയ്യ്, കുറച്ച് പൈസ ഇറക്കി ബിസിനസ് ചെയ്താലോ? നല്ല ആളോടാ പറയുന്നേ. തട്ടും പുറത്ത് കയറാൻ തന്നെ ഞാൻ മുക്കിക്കൊണ്ടിരിക്കുക. പിന്നെയാണോ മലയുടെ മേലെ ബിസിനസ് ചെയ്യാൻ പണം വേണ്ടേ? പൈസയെ പറ്റി ഇത്ര ആലോചിക്കാനുണ്ടോ? അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഫോറിനിലെ മക്കളെയൊക്കെ വിളിച്ചു വരുത്തി എന്റെ സ്വത്ത് ഭാഗം വയ്ക്കാം. എന്റെ പങ്കിലുള്ള വീടും സ്വത്തും എല്ലാം നിന്റെ പേരിലങ്ങ് എഴുതി തന്നേക്കാം. അത് മാത്രമല്ല, നിന്റെ അച്ഛന്റെ ഭാഗം നീ അങ്ങ് എടുത്തോ. നോക്കണം മോനെ, ഞാൻ തരുന്ന മൂലധനം വെച്ച് ഒരു ബിസിനസ് തുടങ്ങ്. ആ ലക്ഷ്മിപതി മോളെ തരാതിരിക്കുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. നമസ്കാരം. ഇതാ സാർ പ്രോപ്പർട്ടി പേപ്പർ. ഇതാണോ പേപ്പർ? ഇരിക്ക്. ക്ലിയർ ടൈറ്റിലാണ്. ഇതിൻ്റെ ഗവൺമെൻറ് വാല്യൂ 30 കോടിയാണ്. ആരും കണ്ണു മൂടി വാങ്ങിച്ചോളും. പക്ഷേ ഈ പ്രോപ്പർട്ടിയിൽ പറഞ്ഞിരിക്കുന്ന 14 പേരുടെയും ഒപ്പുണ്ടെങ്കിൽ ഈ ഡീലിംഗ് ഒറ്റ സിറ്റിംഗിൽ ഫിനിഷ് ചെയ്ത് തരാം. അതിനെന്താ സാർ, എൻ്റെ മുത്തശ്ശിന് ഒരു ഫോൺ കോൾ ചെയ്താൽ മതി. 2 ദിവസത്തിനുള്ളിൽ എല്ലാവരുടെ ലാൻഡ് ആവും, ലാൻഡ് ഡീലിംഗ് പൂർത്തിയാക്കും ചെയ്യും. പോയിട്ട് വരാം സാർ. ഓക്കെ. ഇന്നലെ വരെ ഒരു സിംഗിൾ ചായക്ക് വേണ്ടി പിച്ചെടുത്തു, പക്ഷേ ഇന്ന് ഞാൻ കോടീശ്വരനാണ്. കോടീശ്വരൻ. എന്റെ ഓഹരി, അച്ഛന്റെ ഓഹരി, മുത്തശ്ശന്റെ ഓഹരി എല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോ 6 കോടി വരും. പാർട്ണർ, ഈ ഡീലിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ 10% നിനക്ക് കമ്മീഷൻ. 10%? 6 കോടി 10% എന്ന് പറയുമ്പോ 6 ലക്ഷം? 60 ലക്ഷം. 60 ലക്ഷോ? പാർട്ണർ, എന്റെ മുത്തശ്ശൻ പറയാറുണ്ട് ഏതൊരു പട്ടിക്ക് ഒരു നല്ല കാലം വരുമെന്ന്. അതിപ്പോ നീ കാരണം എനിക്ക് വന്നോടാ. ഈ സെന്റിമെന്റ് ഒന്നും നമുക്ക് വർക്ക്ഔട്ട് ആവുന്നില്ല, അതുകൊണ്ട് പോവാം. അന്ന് ആ ഷോറൂമിൽ വെച്ച് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയതാ, അവന്റെ കയ്യിൽ പൂത്ത കാശുണ്ടാവുമെന്ന്. എന്റെ സംശയങ്ങളൊക്കെ ഇപ്പൊ സത്യമായി തീർന്നിരിക്ക. കഴിഞ്ഞ ദിവസം വരെ 1 രൂപയ്ക്ക് 1 ലക്ഷം എന്നായിരുന്നു അർത്ഥം. ഇനി എങ്ങോട്ട് അത് 1 കോടി എന്നായിരിക്കും. എന്ത് പറ്റില്ലെന്നോ? എന്ത് പറ്റി പാർട്ണർ? ഓസ്ട്രേലിയ നോട്ട് കമ്മിങ്. അമേരിക്ക ഓൾസോ നോട്ട് കമ്മിങ്. അറ്റ്ലീസ്റ്റ് കാനഡ? കാനഡയും വരുന്നില്ലടാ. എന്ന് വെച്ചാ എന്റെ കമ്മീഷന്റെ കാര്യം നോട്ട് കമ്മിങ്? എന്തിനാ രാജവിഷ്ണു നിനക്ക് ഇത്ര ടെൻഷൻ? മുത്തശ്ശ, ഫോറിനിലുള്ള നിങ്ങളുടെ മക്കളെ വിളിച്ചിട്ട് 2 ദിവസം ഇന്ത്യയിലേക്ക് വന്ന് സൈൻ ചെയ്തിട്ട് മുത്തശ്ശനെ കണ്ടിട്ട് പോന്ന് പറഞ്ഞപ്പോ അവർക്ക് അതിനൊന്നും സമയമില്ലത്രേ, അതുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശ്രീരംഗപട്ടണത്തിൽ വന്ന ഡസ്റ്റ് അലർജിയാണ് അത്രേ, ഇവിടുത്തെ വെള്ളം കുടിച്ച് ഛർദ്ദിക്കും അത്ര. എന്തിനാ മുത്തശ്ശ അവരെത്രയും പഠിപ്പിച്ച് അത്രയും ദൂരം അയച്ചത്? പാവി ചെല്ലുന്നടം പാതാളെന്ന് പറയുന്ന പോലെ എന്റെ തലയിലെടുത്ത് ശരിയല്ല. 10ാം ക്ലാസ് 10 പ്രാവശ്യം ഫെയിലായി, ഇപ്പോ ലൈഫിലും ഫെയിലായി. ധൈര്യം കൈവിടല്ലേ മോനെ, എല്ലാം ശരിയായിക്കൊള്ളുന്നേ. മുത്തശ്ശ, നമ്മൾ ആനയുടെ പുറത്തിരുന്ന ഉല്ലാസം, ആന നമ്മുടെ പുറത്ത് കയറിയിരുന്ന കൈലാസം. ഏയ്, ഞാനിവിടെ എന്റെ കമ്മീഷൻ കിട്ടില്ലല്ലോ എന്ന് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ നിനക്ക് ഇവിടെ ഉല്ലാസം കൈലാസം എന്ന് പറഞ്ഞ ഓരോ പഞ്ച്. നോക്കും മോനെ, നിനക്ക് ഞാനുണ്ട്, നിന്നെ ഒരിക്കലും കൈവിടില്ല. എല്ലാവരും ഓടിക്കതച്ച് ഈ വീട്ടിലെത്തും. അല്ല നീ കണ്ടോ മുത്തശ്ശ അവര് വരില്ല. അവരെ എങ്ങനെയാണ് വരുത്തേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ചത്താലും വരില്ല അവര്. ഇനി എന്താ, വരാനുള്ളവരൊക്കെ വന്നില്ലേ? മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാം എത്തിയില്ലേ? ഇനി ബാക്കിയുള്ള കാര്യം നോക്ക്. നിർത്ത്. നിങ്ങൾ എല്ലാവരും ചേർന്ന് അങ്ങനെ തീരുമാനമെടുത്താൽ മാത്രം മതിയോ? ഇവിടുത്തെ പേരക്കുട്ടിയായ എന്നോടും കൂടെ അനുവാദം ചോദിക്കണ്ടേ? എല്ലാവരും ചേർന്ന് തീരുമാനിച്ച് ഈ ബോഡി അങ്ങ് എടുത്താ പിന്നെ ഞാൻ എന്തിനാ? ഏയ്, മരണ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്നോ? പോടാ വെളിയില്. എടോ കാർന്നോരെ, നിങ്ങൾ പറയുമ്പോ വരാനും പോകാനൊക്കെ ഞാനെന്താ ഇവിടെ വലിഞ്ഞു കയറി വന്നതാണോ? ഞാനും ഈ വീട്ടിലെ അംഗമാണ്, സഞ്ജീവപ്പന്റെ പേരക്കുട്ടി. ആചാരപ്രകാരം അന്ത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് മുത്തശ്ശന്റെ ചിതാഭസ്മം നദിയിൽ ഒഴുക്കുന്നത് വരെയും എല്ലാത്തിലും എന്റെ സാന്നിധ്യം ഉണ്ടാവും. ഏയ്, നീ ഇവിടെ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നാണോ? വഴക്കുണ്ടാക്കാൻ വന്നതല്ല ഞാൻ. പിന്നെ എന്റെ മുത്തശ്ശന്റെ സ്വത്തിൽ എനിക്ക് കിട്ടാനുള്ള ഭാഗം ചോദിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. സഞ്ജീവപ്പ എന്റെയും മുത്തശ്ശനാ. എന്റെ മുത്തശ്ശി ഗംഗമ്മയും ഇദ്ദേഹം തമ്മില് ഒരവിഹിത ബന്ധം ഉണ്ടായിരുന്നു. എന്റെ അച്ഛന്റെ അച്ഛനാ ദാ ഈ കിടക്കുന്ന പുണ്യാത്മാവ്. അതുകൊണ്ട് ഈ കാണുന്ന സ്വത്തിലൊക്കെ എനിക്ക് കിട്ടേണ്ട ഭാഗം ഇങ്ങ് തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ബോഡി എടുക്ക എന്ത് വേണമെന്ന് ചെയ്തു. നീ സഞ്ജീവപ്പന്റെ കൊച്ചുമകനാണെന്നുള്ളതിന് എന്താ തെളിവ്? ഞാനിവിടുത്തെ കൊച്ചുമകനല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കണമെങ്കിൽ മരിച്ചു കിടക്കുന്ന എന്റെ മുത്തശ്ശൻ തന്നെ എനിക്ക് ഒന്ന് പറയട്ടെ ഞാനിവിടുത്തെ കൊച്ചുമകനല്ല എന്നുള്ളത്. വിളിക്കേ വിളിക്കേ വിളിക്കേ. ഞാൻ പറഞ്ഞുതരാടാ. പോന്നെ മോനെ, വന്നപ്പോ പോലെ കേട്ടുകൊണ്ടിരിക്ക. പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ നീ. നിന്നെ എന്താ പറഞ്ഞ? ഞാൻ നിന്റെ മുത്തശ്ശനാണെന്നോ? നീ ആരാ? എന്റെ കൊച്ചുമോനല്ലേ? കഴിവേരുടെ മോനെ, ചത്ത പോലെ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ കൊച്ചുമോനെന്ന് പറഞ്ഞ് നീ നാടകം കളിക്കുന്നോ? നീ ആരാ? സൂപ്പർ സ്റ്റാറോ? എന്തും ചെയ്യാൻ മടിക്കാത്ത പോലെ റൗഡിയാണ് നീ. നീ എന്റെ കൊച്ചുമോനോ? ഏ, തലയിലും മുണ്ട് വിട്ട് വായും പൊത്തി ഇവിടെ പൊയ്ക്കോ, അല്ലെങ്കിൽ ഇവർക്ക് ശരിക്കും ഭരണം കാണേണ്ടി വരും. ഇടാ, ഇവന്റെ കഴുത്തെ പിടിച്ച് പുറത്താക്കണാ. ഹലോ, മോനിപ്പോ കാണരുത് ഇവിടെ. എലിയെ പിടിക്കാൻ പേടിക്കുന്നവൻ പാമ്പിന്റെ മാളത്തിലെ കൈയിടാൻ വന്നിരിക്കാനോടാ. നീ തന്നെ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോന്നോ അതോ? പലവരുടെയും പണം തട്ടിപ്പറിക്കാൻ വേണ്ടി വന്നിരിക്കാണ്. നാണമില്ലടാ നിനക്ക്. ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ബസ് സ്റ്റാൻഡിൽ പിച്ചെടുത്ത് ജീവിക്കുന്നതാ നല്ലത്. അയ്യോ, നീ ഇങ്ങനെ ഇല്ലാത്തതും പൊല്ലാത്തതും ഒക്കെ പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ തലയിൽ ഇഴുത്തി വീഴും കേട്ടോ. ഞാൻ മരിക്കാതെ എന്നെ ആരും വന്ന് കാണില്ല. ഇപ്പൊ മരിച്ചൂടെ? ജീവനോടെയുള്ള കോഴിക്ക് 90 രൂപ, അതേ കോഴി ചത്തുപോയി തന്തൂരി ചിക്കനായ 250 രൂപ. ഈ കാലത്ത് ജനങ്ങൾക്ക് മരിച്ചുപോയാലേ അതിന്റെ വാല്യൂ അറിയുള്ളൂ. മുത്തശ്ശൻ മരിച്ചതുപോലെ ഒന്ന് ആക്ട് ചെയ്യേ. അപ്പൊ കണ്ടോ
മുത്തശ്ശന്റെ മക്കള് പറഞ്ഞിങ്ങ എത്തും. നീ പറഞ്ഞത് ശരിയാട മോനെ, അവരെ എല്ലാം വരുത്താൻ ഇതാണ് ഒരേ ഒരു മാർഗം. നീയോ? യെസ്, മണ്ടിയ സിത്തപ്പ കൊട്ടടിക്കാൻ മെടുക്കെ. അപ്പൊ നീ സിം കാർഡ് നമ്പർ 3 ആണല്ലേ? യെസ്. നോക്ക്, വലിയ വീട്ടിലെ മരണമാണ്, എല്ലാം നല്ല അടിപൊളിയായി വന്നില്ലേണ്ടല്ലോ. അത് റേറ്റ് അനുസരിച്ച് ബീറ്റ്. ഇനിയും കുറച്ച് കൂട്ടി തന്ന ഡാൻസ്. ചേട്ടായി, കാറിന് എത്ര പെട്രോൾ ഇടുന്നു അതനുസരിച്ചല്ലേ മൈലേജ്? തണ്ണി വണ്ടി അല്ലേ? അല്ല, ഞാൻ മാലക്കന്താടാ ഇത്ര വെയിറ്റ്? ആളുകൾ വിശ്വസിക്കണേ കുറച്ച് ഭാരമുള്ള ഭാരം. അവര് പോറിൽ നിന്ന് 24 മണിക്കൂറെങ്കിലും ആകൂടാ, അതുവരെ ഞാനെങ്ങനെ ഈ ഭാരം താങ്ങും? മുത്തശ്ശാ, 2020 മാച്ച് ആർക്ക് വേണമെങ്കിലും കളിക്കാം, പക്ഷേ ഇത് ടെസ്റ്റ് മാച്ചാണ്. ഇത് വളരെ സാവധാനം കളിക്കേണ്ടതാണ്. മുത്തശ്ശൻ രാഹുൽ ദ്രാവിഡിനെ പോലെ ഡിഫൻസ് ചെയ്യേ, ഞങ്ങൾ VVS ലക്ഷ്മണനെ പോലെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എന്തിനാടാ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇടുന്നേ? പൂച്ച പാല് കുടിക്കുമ്പോ ഒരു കൂളിംഗ് ഗ്ലാസ് കൂടി ഇട്ട് കൊടുത്താ പിന്നെ സത്യാവസ്ഥ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു സെൽഫി എടുത്താലോ? അതിന്റെ ഒരു കുറവേ ഉള്ളൂ. ആർക്കും ഡൗട്ട് വരാത്ത രീതിയിൽ ആക്ടിങ് ചെയ്യണം. അയ്യോ മുത്തച്ഛാ, അടുത്ത തവണ കാണുമ്പോ എനിക്ക് പൊരിയുണ്ട കൊണ്ടുതരാന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ പൊരിഞ്ഞു കിടക്കുകയാണല്ലോ. ചത്തുപോയത് എന്റെ മുത്തശ്ശന. നാട്ടുകാർക്കെല്ലാം കോഴിക്കറി കൂട്ടി ഊണ് കൊടുക്കാവെന്ന് പറഞ്ഞതല്ലായിരുന്നോ? എന്നിട്ട് ഒന്നും ചെയ്യാതെ അങ്ങ് പോയില്ലേ? കോഴിക്കറി എന്ന് പറഞ്ഞ ഉടനെ നാക്കില് വെള്ളം ഊറുന്നടാ. മുത്തശ്ശാ, വായിന്ന് വെള്ളം വരേണ്ട സമയമല്ല, വായ അടയ്ക്കേണ്ട സമയമാണിത്. ഇത്ര ചെറുപ്പത്തിലേ പോയല്ലോ, എന്റെ ആയുസ് ഞാൻ 20 തരുവായിരുന്നില്ലേ? മിണ്ടാതവിടെ ഇരുന്നേ, നിങ്ങൾ തന്നെ 10 എക്സ്ട്രാ ഇപ്പൊ ജീവിക്കുന്നത്. അതിന് മുകളിൽ 20 വേറെ ആയുസ് കൊടുക്കുക. ആഗ്രഹമൊക്കെ നല്ലതാ, പക്ഷെ അത്യാഗ്രഹം പാടില്ല കേട്ടാ. ഇരിക്കവിടെ. ഞങ്ങളെയൊക്കെ വിട്ട് ഇത്രയും നേരത്ത് പോയില്ല മുത്തശ്ശാ. എന്നാലും മുത്തശ്ശാ ഒന്ന് പറഞ്ഞിട്ട് പോയി. കള്ള് സ്ട്രാല് സപ്ലൈ ചെയ്യണ. ഇയാള് ചത്തല്ലേ? മണക്കുന്നുണ്ട്. എന്താടാ മണത്തോക്കുന്നേ? അല്ല, ഇവിടെ എന്തരോ ഒരു ദുർനാറ്റം. ശവത്തിന് പിന്നെ ദുർനാറ്റം ഇല്ല, അത് പിന്നെ സെന്റിന്റെ മണമാണോടാ വരിക? ഇതല്ല ചാരായത്തിന്റെ മണമാടേ. കൊണ്ടാരക്കാരൻ കഴിഞ്ഞ ജന്മത്തില് പട്ടിയായിട്ടായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. അത് ഈ ശവത്തിന് ദുർനാറ്റം ഉണ്ടാവാതിരിക്കാനേ ഞങ്ങൾ കുറച്ച് സ്പിരിറ്റ് എടുത്ത് തെളിച്ചു വിട്ടതായിരുന്നു. തെളിച്ച്? ഓ അങ്ങനെ. അപ്പൊ ശരി. അല്ല, ഈ കൂളിംഗ് ഗ്ലാസ് എന്തിനാ? കണ്ണ് കൂളായിരിക്കാൻ വേണ്ടി. വെറും കണ്ണ് കൂളായ പോരല്ലേ, ബോഡിയും കൂളാവണ്ടേ? അതെങ്ങനെ? ഐസ് ബോക്സ് വേണം. ഐസ് ബോക്സ്? ഐസ് ബോക്സ് വേണ്ടേ? ഐസ് ബോക്സ് കൊണ്ടാടേ. ഇയാള് കണ്ണ് തുറന്നു. എനിക്കെന്തോ സംശയം തോന്നുന്നു. ഒരു നിമിഷേ അപ്പൂപ്പ. എക്സ്ക്യൂസ് മീ ചേട്ടാ, താഴെന്ന് ഒരു ബോട്ടിൽ കിട്ടി, അത് ചേട്ടന്റെ ആണോ? സംശയമേ വേണ്ട, ഇത് എന്റെ സാധനം തന്നെയാ, ഞാൻ മറന്നു വെച്ചതാ. അറിഞ്ഞോ? നമുക്ക് കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ച ബോട്ടിൽ അവര് കൊടുത്തങ്ങനെ ശരിയാവാ? ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല പാർട്ണർ. ഇവന് ചെറുതായിട്ട് ഡൗട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവന് വെറുതെ വിട്ട നമ്മുടെ പ്ലാൻ മൊത്തം അപ്സെറ്റ് ആയി കളയും. അതുകൊണ്ടാ ഇത് കൊടുത്തേച്ചേ. വീണ്ടും സിഗ്നലോ? ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ബിരിയാണി വാങ്ങിയിട്ട് പാടാ. ബിരിയാണി? ഒരു മിനിറ്റ്, ബെഡ്റൂം ഷിഫ്റ്റ് ചെയ്യാം. ഡ്രസ് ചേഞ്ച് ചെയ്യാൻ? അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നപ്പോ ഓരോ മണിക്കൂർ ഇടവിട്ട് വസ്ത്രം മാറ്റുമായിരുന്നു. ആ വസ്ത്രം മാറ്റുന്നത് കാണാൻ എനിക്ക് രണ്ട് കണ്ണു പോരാ. എങ്ങോട്ടാ വസ്ത്രം മാറ്റി കൊടുക്കാൻ? അമ്മച്ചി, നിങ്ങക്ക് ഇതിനൊക്കെ ആവശ്യണ്ട? നാണം കുണിങ്ങിട്ട് വയ്യ, അക്കാലത്തിലൊക്കെ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾ അവിടെ തന്നെ ഇരുന്നാ മതി, ഞങ്ങള് ഡ്രസ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ശ്രീ വെങ്കടരമണ ഗോവിന്ദ. വീടിന്റെ മാതക്ക് മൊത്തം ഓഡിയൻസ്. ആ കുട്ടുന്നവനാണെങ്കിൽ കൊടുക്കുന്ന സംശയവും. അതുകൊണ്ട് ആരുടെ കണ്ണിലും പെടാതെ പെട്ടെന്ന് ഒന്ന് കഴിച്ചു തീർക്ക്. ഒന്ന് പെട്ടെന്ന് അകത്താക്ക്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ പറയണോ? എന്തേരേ ഇത്?
ശവം ബിരിയാണി തിന്നണ. ബിരിയാണിയോ? ബിരിയാണി ഞങ്ങള് കഴിക്കായിരുന്നു. ഞങ്ങള് വെറുതെ ശവത്തിന് മണപ്പിച്ചു കൊടുക്കണം. അപ്പോ ശവത്തിന്റെ കയ്യിൽ ആ പീസ് എങ്ങനെ വന്നു? എങ്ങനെ വന്നു? എങ്ങനെ പീസ് എവിടെ വന്നു? അപ്പൊ ആ ശവത്തിന്റെ ചുണ്ടിന്റെ നടുക്കിൽ ആ ബിരിയാണിയുടെ രണ്ട് അരികൾ മാത്രം നീക്കുന്നല്ലോ. ആ നീക്കുന്നല്ലോ, ആ നീക്കുന്നല്ലോ. അതെങ്ങനെ വന്നു? ഇവിടെ എന്തൊക്കെയോ നടക്കണം, നമുക്ക് മനസ്സിലാവണില്ല. ഹലോ മിസ്റ്റർ ഡ്രംസ്, ഈ ബോട്ടിൽ നിങ്ങൾക്ക് വേണോ? ഡൗട്ടേ വേണ്ട, ഇതും ഞാൻ തുളച്ചതാ. അത് കുറച്ചു നേരം എ സി റൂമിലേക്ക് എടുത്ത് എന്നെ കൊണ്ടുവരട്ടോ. വെറുതെ ചോദ്യം ചോദിക്കാതെ കുത്തിയിരിക്കും അവിടെ. നിങ്ങളെന്താ മുണ്ട് മടക്കി കുത്തി ഫൈറ്റിങ്ങിന് പോന്നാ? ഡെലിവറി കഴിഞ്ഞ പോലെ ഉണ്ടടാ മോനെ. നോട്ടരുന്ന് അറിയണ്ട, വേഗം അതുകൊണ്ടാണ് അങ്ങനെ പ്രേതം എങ്ങനെ നടക്കും? അല്ല ഞാന് ജീവനുള്ള ഞാൻ നടക്കുമ്പോ ചത്തുപോയാള് ചത്തുപോയാള് എന്തുകൊണ്ട് നടക്കാൻ പാടില്ല? ഓക്കെ അല്ലേ? ഇനി ഇങ്ങനെ ആരെങ്കിലും ഡൗട്ട് ചോദിക്കുകയാണെങ്കിലേ എൻ്റെ അടുത്ത് ഞാൻ നോക്കിക്കോളാം. എൻ്റെ ഒരു ബോട്ടിൽ ഞാൻ ഇവിടെ കളഞ്ഞു. അത് കറക്റ്റ് നിങ്ങളുടെ ബോട്ടിലല്ല. നിന്റെ ഈ കുട്ടിക്കളിക്ക് ഈ പ്രായത്തിൽ ഞങ്ങളുടെ അച്ഛനെ കോമളിയാക്കണോ? നിനക്ക് അല്പം പോലും കോമൺ സെൻസ് എന്ന് പറയുന്നില്ലേ? അവനെ കുറ്റം പറയണ്ട, തെറ്റെന്റേതാണ്. എന്ന് വെച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞാണോ തമാശ കളിക്കുന്നത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറ. ദീപാവലിക്ക് വരും, ഓണത്തിന് വരും, ക്രിസ്മസിന് വരും എന്നൊക്കെ പറഞ്ഞു ഞാൻ ഇത്രയും നാൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഓണവും ക്രിസ്മസും ഒക്കെ വരും പോകും, നിങ്ങളാരും വരില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണാതെ ഒരു ദിവസം പോലും ഇരിക്കില്ല. എനിക്കോ ഇത്രയും മക്കളുണ്ടായിട്ടും ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. എൻ്റെ മക്കൾ എല്ലാവരേക്കാളും നല്ല നിലയിലെത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നിങ്ങൾ പഠിച്ചു വലുതായി, പക്ഷെ അതോടെ സ്വന്തം അച്ഛനെ പോലും മറന്നു പോയല്ലോ. സ്വന്തം അച്ഛനെ പോലും മറന്നു കളഞ്ഞല്ലോ. ഇന്നിപ്പോ എല്ലാവരും എന്നെ കാണാൻ ഓടി വന്നു. ഒരുപക്ഷെ ഞാൻ ശരിക്കും മരിച്ചു പോയിരുന്നെങ്കിൽ ഇതുപോലെ എല്ലാവരും കാണാൻ വരുമായിരുന്നു. പക്ഷെ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമായിരുന്നോ? എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഒന്ന് താമസിക്കാം. പക്ഷേ ഈ നാട്, ഈ നാട്ടിലെ ആളുകൾ, ഈ വീട്, നിങ്ങളുടെ അമ്മയെല്ലാം മറന്ന് വരാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. നിങ്ങളെയെല്ലാം എന്തിനാണ് വരുത്തിയതെന്നറിയോ? ഈ വീട് വിൽക്കാൻ വേണ്ടി. അതും ഈ രാജവിഷ്ണുവിനായി. ഇവൻ ഒരുത്ത മാത്രമേ ചെറുപ്പം മുതൽ എൻ്റെ കൈയും പിടിച്ച് മുത്തശ്ശ മുത്തശ്ശ എന്നും പറഞ്ഞ് എൻ്റെ കൂടെ നടന്നിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുക. അവനെ നല്ല നിലയിൽ എത്തിക്കേണ്ടതും എൻ്റെ ചുമതലയാ. ഞാനേ നിന്റെ മുത്തശ്ശനാടാ. നിന്റെ പേരെന്താ കുട്ടാ? അച്ഛാ, അവന് മലയാളം അറിയില്ല.
സ്വന്തമായി കടലുണ്ടായിട്ടും ഇരുന്നുള്ള ഉപ്പ് കിട്ടാത്തവന്റെ അവസ്ഥ. മാതൃഭാഷ തന്നെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ, പിന്നെ എന്നെ പറ്റി എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ? തൃപ്തിയായി മക്കളെ, നാളെ തന്നെ എല്ലാ പേപ്പറിലും സൈൻ ചെയ്ത് എല്ലാവരുടെയും പങ്കെടുത്തോളൂ. നോക്ക്, ഞാൻ ചത്തുപോയാലും എന്റെ ശവം കാണാൻ പോലും വരരുത്. മുത്തശ്ശ, ഇവന്മാർക്ക് വേണ്ടി എന്തിനാ മുത്തശ്ശ ഇത്രയും വിഷമിക്കുന്നത്? അണ്ണൻ മരത്തിൽ കയറിയ മര ആടുവോ? അതേ, ഇപ്പൊ ഇവിടെ സെന്റിമെന്റ് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. അത് നിന്റെ ഈ മുഖത്തിന് ഒട്ടും ചേരുന്നില്ല. നോക്ക്, മൂന്നാല് ദിവസം ഇവിടെ നിന്ന് വേണ്ട പേപ്പറുകളൊക്കെ സൈൻ ചെയ്ത് ഞങ്ങളങ്ങ് പോവും. പക്ഷേ കൊതുകിന്റെ കടിയും കൊണ്ട് ഞങ്ങളെ വീട്ടിൽ താമസിക്കുന്നു കരുതണ്ട. ഏതെങ്കിലും 5-star ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യ്. അതും നിന്റെ ചെലവിൽ ബുക്ക് ചെയ്യ്. എന്തുകൊണ്ട് പറ്റില്ല, ചെലവ് ചെയ്യാനുണ്ടല്ലോ. നമ്മളുടെ എന്റെ ബ്രദർ ഉണ്ടല്ലോ. ഹലോ ബ്രദർ, കൈയെടുക്കടാ. 4 വർഷം ഞാൻ അന്യനാട്ടിൽ കിടന്നുണ്ടാക്കിയ പൈസയൊക്കെ നീ ഇവിടെ കിടന്ന് പുട്ടടിച്ചു തീർത്തില്ലേ? ഇനി 1 രൂപ പോലും ഞാൻ തരുന്നു വിചാരിക്കണ്ട. ബ്രദർ, രക്തബന്ധത്തിൽ കണക്ക് നോക്കാൻ പാടുണ്ടോ? ഞാൻ നിന്റെ അനിയനല്ലേ. ബ്ലഡ് ഈസ് വാട്ടർ, തന്റെ തിക്കറിയുനോ. എന്റെ കഷ്ടകാലം. ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞു? നീയല്ലോ ഭഗവാൻ, മനസ്സിൽ നിറയുമേ ദുരിതം അകലുവാൻ, തുണയായി തുയിലുണരും പൊരുളായി. നീയല്ലോ ഭഗവാൻ. ഞാനല്ലോ ഭഗവാൻ. ഭഗവാനെ ശങ്കര, യെസ് ടേക്ക് ഇറ്റ്, 5 lakhs. ഇന്നലെ അവർ 5 paisa ഗതിയില്ലാത്തവൻ ഇപ്പോഴും എവിടുന്നാണ് ലോട്ടറി അടിച്ചത്? ലോട്ടറി വേണമെങ്കിൽ പോ. നിക്കടാ, വേണോടാ. ദാഹിക്കുന്നവന് വെള്ളം കൊടുത്ത പോലെ ഉണ്ടാ. നിന്നെ പോലത്തെ ഒരു സുഹൃത്തുണ്ടെങ്കിൽ 100 ആനയുടെ ശക്തി കിട്ടിയത് പോലെയാ. ആഹാ, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഇങ്ങനെയാണ്. ഹലോ, ഇത് ഫ്രണ്ട്ഷിപ്പ് ബേസിൽ തന്നതല്ല, ബിസിനസ് പാർട്ണർഷിപ്പില്. വീട് വിൽക്കുമ്പോ എനിക്ക് കിട്ടാനുള്ള 60 ലക്ഷത്തിന്റെ കൂടെ ഈ 5 ലക്ഷം കൂടി ചേർക്കണം. ഓക്കെ കേട്ടോ. ഓക്കെ പാർട്ണർ. ആ തടിയൻ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാണല്ലോ. ചിലപ്പോ കാശ് മോഷ്ടിക്കാൻ വന്നവനായിരിക്കോ. അല്ലെങ്കിൽ സ്വന്തം മകൾക്ക് വേണ്ടി മാമനെ ജസ്റ്റ് സ്പൈ ആയിരിക്കും. നിനക്ക് എങ്ങനെയാണ് ഇത്ര കോൺഫിഡന്റ് ആയിട്ട് പറയാൻ പറ്റുന്നത്? അയാളെ തുറച്ചു നോക്കുന്ന എന്നെയാ. നിന്നെയോ? എന്തിനു? ഈ 5 ലക്ഷേ ഞാൻ അവനോടാ പലിശക്ക് എടുത്തത്, മനസ്സിലായ? ഈ 5 ലക്ഷമായിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും നാട് വിട്ടാലോ എന്ന് കരുതി എന്റെ പിന്നാലെ നടക്കുക. ഈ 5 ലക്ഷം അയാളെന്നാണോ? എന്ത് ഗ്യാരണ്ടിയില്? 4 പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. അത്രയേ മാതൃഭൂമി, മലയാള മനോരമ, ഹിന്ദു പേപ്പർ. പാർട്ണർ, ന്യൂസ് പേപ്പർ അല്ല, എന്റെ വീടിന്റെ ആധാരം. ഈ കാര്യം മുത്തശ്ശൻ അറിയോ? പാർട്ണർ, പാത്രം സ്വർണത്തിന്റെയാണോ വെള്ളിയുടെയാണോ എന്നുള്ള കാര്യം, തിന്നുന്നത് ചോറാണോ വേറെ എന്തെങ്കിലും ആണോന്നുള്ള കാര്യം. നീ പോയി റിലേറ്റീവ്സിനൊക്കെ 5-star ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യ്. അപ്പൊ നിന്റെ കാര്യമൊക്കെയോ? എനിക്ക് 60 ലക്ഷം കിട്ടുകയും ചെയ്യും. യെസ് കറക്റ്റ്. ഞാൻ സുഖമായിരിക്കുന്നത് അവിടെ ഇരിക്കട്ടെ. നീ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ സഞ്ജീവപ്പന്റെ ബന്ധുവാ, ദൂരെ പട്ടണത്തിൽ നിന്ന് വന്നിരിക്കുന്നു. സഞ്ജീവപ്പന്റെ അടുത്തുനിന്ന് വരുവാ. ഇരിക്കും, വളരെ സന്തോഷമായി. അദ്ദേഹം ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാ. മുത്തശ്ശി, എന്റെ മുത്തശ്ശനായിട്ട് എത്ര കാലത്തെ പരിചയമുണ്ട്? കൊറേ വർഷമായിട്ട് എനിക്കറിയാം മോനെ. മുന്നും പിന്നും അറിയാത്ത ഞങ്ങൾക്ക് അദ്ദേഹം ഒരു വലിയ ആൽമരം പോലെയാ മോനെ. മുത്തശ്ശി, നിങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ എടുത്ത ഫോട്ടോ വല്ലതും ഉണ്ടോ? ഉണ്ട് മോനെ. ഫോട്ടോ മാത്രമല്ല, ആ പുണ്യാത്മാവ് എന്റെ പേരിൽ എഴുതി തന്ന 2 ഏക്കറിന്റെ മുദ്രപത്രം എന്റെ അടുത്തുണ്ട്. മുത്തശ്ശി, എനിക്ക് ആ ഫോട്ടോയും പേപ്പറൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാൻ ഇവിടെ ഇരിക്കേ. ഇതാണ് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ എടുത്ത ഫോട്ടോ. ഇത് ഞാന്, ഇത് സഞ്ജീവപ്പ. ഇതാ, ഇതാണ് ആ പത്രം. മുത്തശ്ശി, ഇതെനിക്ക് ആവശ്യമുണ്ടല്ലോ. തരില്ല,
ഇത് മാത്രമേ എന്റെ മോന് സ്വന്തമായിട്ടുള്ളൂ. ഞാനിത് തരില്ല. കാശ് എത്ര വേണമെങ്കിലും തരാം. ആര് ചോദിച്ചാലും കൊടുക്കരുതെന്ന് സഞ്ജീവപ്പ പറഞ്ഞിട്ടുണ്ട്. എന്നാ അങ്ങനെയാവട്ടെ. Good evening. Yes. Good morning, sir. What can I do for you? I want a room. Wait, sir. Our assistant manager is coming. Yeah. Where is your husband, assistant manager? Where is he? Where is he? Where is he? Partner. Yes, partner. ഏത് പെണ്ണിനെ കണ്ടാലും എന്റെ ലവറിനെ പോലെ തോന്നുന്നടാ. ലവറായി തോന്നുന്നതല്ല, അത് നിന്റെ ലവർ തന്നെയാണ്. പൊട്ട ഫുട്പാത്ത് വാങ്ങിച്ച കണ്ണട മാറ്റി നോക്ക്. വെൽക്കം സർ. നമസ്കാരം. ഹൗ മേ ഐ ഹെൽപ് യു സർ? മലയാളം മലയാളം. സോറി സർ, ഐ ആം നോട്ട് അണ്ടർസ്റ്റാൻഡിങ് യുവർ ലാംഗ്വേജ്. മലയാളം അറിയില്ലേ? കിളിയെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച എഴുത്തച്ഛന്റെ മലയാളം. ശ്രീപത്മനാഭന്റെ മണ്ണാണ് കേരളം. ആ കേരളത്തിന്റെ ഭാഷയാണ് മലയാളം. യേശുദാസ് ജനിച്ചു വീണ മണ്ണ്, കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടം തുള്ളൽ പിറന്ന മലയാളം, ഒ എൻ വി കുറുപ്പിന്റെയും പി ഭാസ്കറിന്റെയും വയലാറിന്റെയും മലയാളം. ഇത്രയും മനോഹരമായ ഒരു ഭാഷ അറിയില്ലെന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ പാപമാണെന്ന് അറിയുമോ? ആ ലോകത്തെ എല്ലായിടത്തും ഉള്ള ആളുകളാണ് മലയാളികൾ. അതറിയോ? സംശയമുണ്ടോ? എല്ലാരും ഫോൺ വിളിക്കേ. കോൾ ദ മാനേജർ, കോൾ ദ മാനേജർ, മാനേജർ, വേർ ഈസ് ദ മാനേജർ? കഹാ മാനേജർ, മാനേജർ, എന്താ പ്രശ്നം? ആ വൺ മിൽക്ക് ഷേക്ക്. എനിക്ക് സിഗരറ്റും കൂടെ പഴംപൊരി എന്തെങ്കിലും വാങ്ങിച്ചോ. ഞാൻ ഈ ഹോട്ടലിലെ ജനറൽ മാനേജറാ. ഐ ആം നോട്ട് എ ബെയറർ. ഹലോ മിസ്റ്റർ മാനേജർ, നീ കസ്റ്റമർ. ഞങ്ങളെ കേരളസ് ആക്കി വിട്ട എന്താ സംഭവിക്കാൻ അറിയോ? നിങ്ങളുടെ വീട്ടിലെ ഫോട്ടോയിൽ കടല ഉണ്ടാവില്ല, കോഫിയിൽ പഞ്ചസാര ഉണ്ടാവില്ല, പായസത്തിൽ മുന്തിരി പിസ്ത ഉണ്ടാവില്ല. മാത്രമല്ല, താനിപ്പെട്ടിരിക്കുന്ന സൂട്ടും പാന്റും ആ പാന്റിൽ സിബ് ഉണ്ടാവില്ല. ഇതൊക്കെ പാഴ് ജന്മങ്ങളാ സർ. വെറുതെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുക. വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്ക് സർ, പോക്കറ്റിൽ 10 paisa പോലും ഉണ്ടാവില്ല. ഹലോ, മാമനൊരു കാലം വന്നാ ഈ മരുമകനൊരു കാലം വരും. പട്ടണാർ, ഹലോ. ഇത് വെറും വിസിറ്റ് കാർഡ് മാത്രം. എന്നെ ഒന്നും കാണാൻ ലോക്കില്ലെന്ന് കരുതി ഞാനൊക്കെ ചീപ്പ് ബോയ്സ് ആണെന്ന് കരുതരുത്, മനസ്സിലായില്ല. സോറി സർ. മിസ്റ്റർ രാജ്വിഷ്ണു. ഐ ആം ശങ്കർനാഥ്. യെസ്. Lavanya, very important customers. Take care of them. Okay, sir. Take care of them. Hello. Lavanya. പേരും അഡ്രസ്സും പറയൂ. അത് നിനക്കറിയില്ലേ? ശരി പറയാം. എന്റെ പേര് രാജവിഷ്ണു. കെയർ ഓഫ് മൈസൂർ, സൺ ഓഫ് കാവേരി, പിൻകോഡ് 143. ഫോട്ടോ വരുമ്പോ നല്ല ഗ്ലാമർ ഒക്കെ ഉണ്ടാവില്ല. അതിനി മോന്ത ഇങ്ങനെയല്ലേ? വേറെന്താ? താങ്ക് യു. ഓക്കെ എവരിബഡി, എല്ലാരും പെട്ടെന്ന് കുളിക്കേ, റെഡി ആവേ, പെണ്ണ് കാണാൻ പോണം. പെണ്ണോ? ആർക്ക്? എനിക്ക്. ഞാൻ പോയിട്ട് വരട്ടെ. ആ വരൂ വരൂ വരൂ. എന്താ ഇത്? ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, എല്ലാരും പോയി കാണല്ലേ. ലക്ഷ്മിപതി, ഇങ്ങോട്ട് നോക്കിയേ. ലക്ഷ്മിപതി, മുന്നിലെ വാതിലടച്ചിട്ട് പിന്നാമ്പുറത്തൂടെ കേറി വരാൻ നിനക്ക് നാണമാനം ഒന്നും ഇല്ലേടാ. മാനം മര്യാദക്ക് വീടിന് പുറത്ത്. അവിടെ ഇരിക്കേ, നിങ്ങളും പോയി ഇരിക്കേ. വരൂ. അല്ല, ഇവന്റെ കാര്യം എന്താ ഇത്? ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നേ. പോയി കാപ്പിയോ ചായോ വല്ലതും എടുത്തോണ്ട് വാ. ചായ കുടിക്കാൻ കയറി വന്നിരിക്കുന്നു ഇവിടെ. സുഖം തന്നെയല്ലേ? ഇപ്പോ ഈ ബന്ധുക്കളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ ചായം കുടിച്ചിട്ട് സ്ഥലം കാലിയാക്ക്. അങ്ങനെ പറഞ്ഞാ ശരിയാവോ? ചെറുപ്പം മുതൽ എന്റെ മോനെ നീ മരുമോനെ മരുമോനെന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്? അത് പണ്ട്.
ഇപ്പൊ അവന്റെ മുഖം കാണുന്നത് എനിക്കിഷ്ടല്ല. ആർക്ക് കെട്ടിച്ചു കൊടുത്താലും അവനെ പോലെ ജോലിയും കൂലി ഇല്ലാത്തവന് എന്റെ മോളെ കൊടുക്കത്തില്ല. എന്താടാ ഇത്? ഇത്രയും കാലങ്ങളൊക്കെ ആയിട്ട് നീ പഴയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഓർത്തോണ്ടിരിക്കുകയാണോ? ലാവണ്യക്ക് അവനെന്ന് പറഞ്ഞ ജീവനാടാ. സംശയം നീ അവളെ തന്നെ വിളിച്ചു നോക്കി. മോളെ ലാവണ്യ വാമോളെ, ഇതാ ഇവര് ചോദിക്കുന്ന ചോദ്യത്തിന് ഒന്ന് ഉത്തരം പറഞ്ഞോട്. പറയൂ മോളെ, എന്റെ മകൻ രാജ്വിഷ്ണുവിനെ നിനക്കിഷ്ടമല്ലേ? നീ ആരെ മോളെ പേടിക്കുന്നേ? നിന്റെ മനസ്സിലുള്ളതൊക്കെ ധൈര്യമായിട്ട് തുറന്നു പറയേ. ഒരു കാരണവശാലും ഞാൻ എന്റെ അച്ഛനെ ധിക്കരിക്കില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ മകനെ എനിക്ക് ഇഷ്ടമല്ല. പറഞ്ഞത് കേട്ടല്ലോ, ഇനി എന്താ? എണീക്കെല്ലാരും, എല്ലായിടത്തോണ്ട് ഇപ്പൊ ഇറങ്ങണം, ഇറങ്ങ്. ഇത്രയും ദിവസം ഇയാളുടെ മകൻ വീട്ടിന് മുൻപിൽ ചായക്കട വെച്ചിട്ട് നമ്മളെ ടോർച്ചർ ചെയ്യുന്നത് പോരാഞ്ഞിട്ടാ ഇന്ന് നിങ്ങളുടെ മകളെ പെണ്ണ് ചോദിക്കാൻ വീട്ടിലുള്ള കാരണവന്മാരെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകത്ത് പോ. എന്തൊരു തേർഡ് ക്ലാസ് ആൾക്കാരെ ഇവര്. ഇവർക്ക് മാനോ മര്യാദ ഒന്നും ഇല്ലേ? ഉണ്ടാതിരിക്കാനാ പറഞ്ഞ? അതല്ല ഞാൻ അറിയാം, ഞങ്ങള് തമ്മില് ഒരുപാട് പ്രശ്നങ്ങൾ കാണും. പക്ഷെ അവൻ എന്റെ സുഹൃത്താ. ഞങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിനിടയിൽ ആര് വന്നാലും എനിക്കത് ഇഷ്ടമില്ല. കുറച്ചു കുടിച്ചു അല്ലേ കരള് വാടിപ്പോ. എല്ലാരും ഇത്രയും നാണം കെട്ട സ്ഥിതിക്ക് ഇത്രയും കുടിക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മൾ അവർക്ക് എത്ര തന്നെ വില കൊടുത്താലും അവര് നമ്മൾക്ക് ഒരു പട്ടിയുടെ വില പോലെ തന്നില്ലല്ലോടാ പട്ടി. ഞാനീ കുടിക്കുന്നത് വിസ്കി അല്ല പാർട്ണർ, വിഷമാണ്. ഇത്രയൊന്നും ഇമോഷണൽ ആവല്ലേ പാർട്ണർ, കുടിച്ച് കിക്കിറങ്ങി പോവും. നഖം വളർന്നെന്ന് കരുതി ആരെങ്കിലും വിരല് വെട്ടിക്കളയോ പാർട്ണർ? ആനയുടെ തുമ്പിക്കായി നല്ല നീളണ്ടെന്ന് കരുതി അത് വെച്ച് നടക്കാൻ പറ്റില്ല എന്ന് നിന്റെ മാമനടുത്ത് പോയി പറ. എന്നുവെച്ചാ? നമ്മളോട് പെരുമാറുമ്പോൾ നമ്മളെ തിരിച്ചും പെരുമാറണം. യെസ്. കോർട്ടില് ചെറിയ ചെറിയ കേസൊക്കെ വാദിക്കുന്നവരല്ലടാ വീരൻ. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി എന്റെ മുമ്പിൽ വന്ന് നിക്കടാ. ശരിക്കും അറിയില്ല, ജയിലിൽ പോകേണ്ടി വന്ന പൂജ പുരയിൽ തന്നെ പോ, വേണമെങ്കിൽ തേങ്ങ ഉടച്ചിട്ട് വേണം. ഹലോ ഏട്ടാ, ഡ്രംസേ. യെസ്, കറക്റ്റ് സമയത്താ വന്നിരിക്കുന്ന. ചെറിയ കുട്ടിയായിരിക്കുമ്പോ നിങ്ങളല്ലേ എന്നെ സ്നേഹത്തിലും മരുമകനെയും മരുമകനെയും വിളിച്ചിട്ടുള്ളത്. എന്റെ മകളെ നീ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ എന്തുകൊണ്ടാ തരില്ല അത് പറയുന്നേ? വായ തുറന്ന് പറയൂ ലക്ഷ്മി പദ്യേ, പറയേ. മാമോയ്, നാക്ക് സിംഗിൾ റോസ്റ്റും മസാല ദോശയും പോലും ഉണ്ടാവണം, ഡബിൾ റോസ്റ്റ് പ്ലെയിൻ ദോശയും പോലും ഉണ്ടാവരുത്. ഞാനിപ്പോ പോലീസിനെ വിളിക്കും. പോലീസോ? ഈ സമയത്ത് ഗൂർക്ക പോലും വരില്ല മാമോയ്, പിന്നെയാണോ പോലീസ്? മൂക്കറ്റം വെള്ളം അടിച്ച് കണ്ടവന്റെ ഓട്ടോ കട്ടോണ്ട് വന്നിരിക്കുന്നേ. വന്നോ സാറ്. സാർ കറക്റ്റ് സമയത്താ വന്നിരിക്കുന്നത്. ഓട്ടോ വിട്ടേക്ക് സാർ, എന്റെ ഹാർട്ട് തന്നെ ബസ്റ്റ് അതുപോലെ. സാർ തന്നെ പറ എനിക്ക് നീതി കിട്ടണോ വേണ്ടേ? എനിക്ക് നീതി കിട്ടില്ലെങ്കിൽ ഞാൻ ഈ ഓട്ടോ ടയറിൽ തല വെച്ച് ചാവും. ഇത് സാറാണ് സത്യം. ഇന്ദ്രലോകത്തിലെ ഇലിയാനാ, കേരളത്തിലെ കറീനാ, മലബാറിലെ മഡോണ? നിങ്ങളെ വിളിച്ച ഓഫറ്, ഞങ്ങളെ വിളിച്ച ലോഫറാ? നിങ്ങൾക്ക് തോന്നുമ്പോ എന്നെ നോക്കി ചിരിച്ചിട്ട് എന്റെ ഹാർട്ടിൽ ലവ്സ് വിതച്ചിട്ട്. ഇപ്പൊ എന്റെ അച്ഛന് ഇഷ്ടമല്ല, എന്റെ അപ്പൂപ്പന് ഇഷ്ടമല്ല, എന്റെ വീട്ടിലെ ആട്ടിക്കുട്ടിക്ക് ഇഷ്ടമല്ല, എന്റെ വീട്ടിലെ പട്ടിക്കുട്ടിക്ക് ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ മര്യാദക്ക് നീ ഇവിടുന്ന് പോയില്ലെങ്കിലുണ്ടല്ലോ. പോയില്ലെങ്കിൽ എന്തുവാടി ചെയ്യാ? വെള്ളം അടിച്ച് വീടിന്റെ മുമ്പിൽ വന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് കംപ്ലൈന്റ് കൊടുത്ത് അകത്ത് കിടത്തിക്കു ഞാൻ. സാർ, എല്ലാം ക്യാഷ് ആയിട്ടാണോ ചെക്ക് ആയിട്ടാണോ? ക്യാഷ് ആയി തരുന്നോളൂ സാർ, ഷെയർ ചെയ്യാൻ സാധിക്കും. അതെയോ? ശരി, ഓക്കെ.
ഈ സീനിലും വലിഞ്ഞേറി വന്നിട്ടുണ്ടല്ലോ. എന്താടാ എന്നോട് ചോദിക്കാതെ വീട് വിൽക്കാനുള്ള പ്ലാനിലാണോ? നിങ്ങളെയാണോ ഈ വീട് വാങ്ങാൻ വേണ്ടി ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അതെ. ഇവിടെ ഇനിയും തീരുമാനമാവാത്ത വേറെ ചില കുറെ കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ടേ വീടൊക്കെ വിൽക്കുന്നുള്ളൂ. വേഗം സ്ഥലം വിടാൻ നോക്ക്. ചില ചില ചോദിക്കാം. നീ ആരാ? പിന്നെ ആവശ്യമില്ലാതെ വർത്തമാനം പറഞ്ഞാല് കുത്തിപ്പോണ്ടെടുക്കും. അല്ല, നമ്മളെന്താ ചോദിച്ചല്ലോ. മനസ്സിലായി. ഒരു പോവാ. സാർ, ഏയ്, നീ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു തടസ്സമാണ്. ഏട്ടന്മാരോടൊന്നും ഇങ്ങനെ കയർത്ത് സംസാരിക്കാൻ പാടില്ല. ഇതിനേക്കാൾ വലിയ ഒച്ച ഉണ്ടാക്കുന്നവരെ ഒരുപാട് കണ്ടതാ ഞാൻ. ആരടാ നീ? ഇനി ഒരു തവണയും കൂടി ഇല്ലാത്ത ബന്ധം പറഞ്ഞു വന്നാലുണ്ടല്ലോ. നിങ്ങളെ പോലെ വേഷം കെട്ടാൻ എനിക്ക് കഴിയില്ലല്ലോ. ഏയ്, നാവനെല്ലെന്ന് കരുതി വായത്തു വന്നെന്ന് വിളിച്ചു പറയരുത്. വന്നപ്പോ മുതൽ കൊച്ചുമോൻ കൊച്ചുമോൻ എന്ന് പറയുന്നുണ്ടല്ലോ. നിന്റെ അടുത്ത് എന്ത് തെളിവാണ് ഉള്ളത്? ആവശ്യമുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. സമയവും സന്ദർഭം ഒക്കുമ്പോ ഞാനത് കാണിച്ചോളാം. അതെ, ധൈര്യമുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കേ. അനിയാ, നീ പറയുമ്പോ തന്നെ എടുത്ത് കാണിക്കാനായിട്ട് ചിത്രകഥയൊന്നുമല്ല, തെളിവുകളാ. അത് ഞാൻ എവിടെയാണോ കാണിക്കേണ്ടത് അവിടെ കാണിച്ചോളാം. നോക്ക് കാരണവരെ, മനുഷ്യരാകുമ്പോൾ തെറ്റുപറ്റുന്നതൊക്കെ സാധാരണ കാര്യമാണ്. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടാവാം. അതിന്റെ ഫലമായിട്ടാണ് ഇവന്റെ അച്ഛൻ ജനിച്ചത്. അല്ല കാരണവരെ, ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഒരാളെ കാണിച്ചു തന്നെ. അവനും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവനും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഞാനും തെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, ആ പൂജാരി വരെ തെറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ. കാരണവരെ, ആ വളഞ്ഞ വഴിയൊന്നും നമുക്ക് വേണ്ട. നമുക്ക് നേരായ വഴിയിലൂടെ പരിഹാരം കണ്ടുപിടിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ ഭാര്യയല്ലാതെ മറ്റൊരു സ്ത്രീയും പ്രാപിച്ചിട്ടില്ല എന്നത് സത്യമാണെങ്കിൽ ഈ ഗണപതിയെ സാക്ഷ്യം നിർത്തി ആണയിട്. ആണയിട് കാരണവരെ. എന്തു പറ്റി സഞ്ജീവപ്പ, നിങ്ങളുടെ നാവറങ്ങി പോയോ? ഏയ് മീശക്കാരാ, എന്റെ മുത്തശ്ശൻ ആരുടെ മേലെ വേണമെങ്കിൽ സത്യം ചെയ്യും. ഏ, ഈ ഗണപതിയുടെ മേലെ മാത്രമല്ല, സത്യം ചെയ്യും മുത്തശ്ശാ, സത്യം ചെയ്യേ. നോക്കി നിക്കല്ലേ, സത്യം ചെയ്യേ. പത്മനാഭസ്വാമിയുടെ മേലെ സത്യം ചെയ്യേ. അയ്യപ്പന്റെ മേലെ സത്യം ചെയ്യേ. ഗുരുവായൂരിലെ കൃഷ്ണന്റെ മേലെ സത്യം ചെയ്യേ. സത്യം ചെയ്യും മുത്തശ്ശാ, സത്യം ചെയ്യേ. സത്യം ചെയ്യും മുത്തശ്ശാ, സത്യം ബോംബെയിലെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പേരില്, ഗോവയിലെ ബീച്ചിന്റെ പേരില്, ഹോങ്കോങ്ങിലെ മസാജ് പാർലറിന്റെ പേരില് സത്യം ചെയ്യും മുത്തശ്ശാ, സത്യം ചെയ്യേ. സത്യം ചെയ്യാൻ പറയടാ മോനെ. അനിയ, ഞാനും ഈ വീട്ടിലെ കൊച്ചുമകനാണെന്നതിനുള്ള ഏറ്റവും വലിയ തെളിവായത്. സ്പോട്ട് നീ തീരുമാനിച്ചാലും ശരി, ഞാൻ തീരുമാനിച്ചാലും ശരി, ഇനി അതല്ല പത്തൂർ നാട്ടുകൂട്ടം തീരുമാനിച്ചാലും ശരി, ഈ ഭുജംഗൻ റെഡിയാ. ഇപ്പൊ എവിടുന്നാ ഈ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടായത്? ഇതൊക്കെ കാണാൻ വേണ്ടിയാണോ അച്ഛാ ഞങ്ങളെ വരുത്തിയത്? നോക്ക്, ആദ്യം പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം. അവന്റെ കയ്യിൽ സാക്ഷികൾ വല്ലതുണ്ടെങ്കിൽ അത് കോടതിയിൽ വന്ന് തെളിയിക്കട്ടെ. വേണ്ട ചിറ്റപ്പ, കോടതി വാദിക്ക് കയറി ഇറങ്ങിയ മുത്തശ്ശൻ അത് നാണക്കേടാ. നാട്ടുകാരെ വിളിച്ചു വരുത്തി, പഞ്ചായത്ത് കൂടി തീരുമാനിക്കാം. യു ജസ്റ്റ് ഷട്ട് അപ്പ്. നിങ്ങൾക്ക് പ്രോപ്പർട്ടി പേപ്പറിൽ സൈൻ വേണം, ഞാൻ വാങ്ങിത്തരാം. ഇതാ പവർ ഓഫ് അറ്റോണി, എല്ലാരും സൈൻ ചെയ്തിട്ടുണ്ട്. വീട് വിൽക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു പോവാ. റോഡിലൂടെ പോകുന്ന ഒരു പട്ടി മുത്തശ്ശനെ കുറിച്ച് അനാവശ്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ അവന്റെ കോളറും പിടിച്ച് ചെപ്പക്കുറ്റിക്കൊന്നും കൊടുക്കാതെ ഇപ്പൊ ആവേശം തുള്ളിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനത്തെ ഒരു ഭിക്ഷ എനിക്ക് വേണ്ട. എനിക്ക് ജീവിക്കണമെങ്കിൽ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ പോയിട്ട് കടല വിറ്റെങ്കിലും ഞാൻ ജീവിക്കൂടാ. പക്ഷേ അഭിമാനം വിട്ട് ഞാൻ കളിക്കില്ല. മുത്തശ്ശ, ഇവന്മാര് ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഞാൻ ഈ പടി ചവിട്ടില്ല. ഞാൻ ഒന്നിങ്ങോട്ട് വരുവോ. എന്താ? അതെയോ? എന്താ മോളെ? എന്റെ കൊച്ചുമോള് വയസ്സറിയിച്ചു, എന്റെ കൊച്ചുമോള് വയസ്സറിയിച്ചു, എന്റെ കൊച്ചുമോള് വയസ്സറിയിച്ചു. ഇന്ന് സന്തോഷമായ ദിവസമാണ്, എല്ലാവരും ഇന്ന് ആഘോഷിക്കണം. ഹലോ,
എന്നോട് ദേഷ്യം പിടിച്ച് പോയത് എന്തിനാണ്? വാ, വേഗം ഇങ്ങോട്ട് വാ. ഞാൻ എവിടെ പോകാൻ മുത്തശ്ശ? ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. നിന്നോട് വരാനല്ലേ പറഞ്ഞു? യെസ്, കം ഇൻ, കമിങ്. എന്താ അവരിപ്പോ വരും? യാതൊരു കാരണവശാലും ഞാൻ ഈ പഠിച്ചൗട്ടില്ലെന്ന് സത്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് നല്ലൊരു വാർത്തയുണ്ട്. കുറെ വർഷത്തിന് ശേഷം നമ്മുടെ വീട്ടിൽ ഇന്ന് ഒരു ആഘോഷം നടക്കാൻ പോവുക. ആഘോഷം എങ്ങനെയാണെന്നോ, ഉത്സവം ഉത്സവം പോലെ. കന്യാമണിഗെ സിരിഗന്ധത്തേതു നെറ്റികെണ്ണെ പൂസി സുരുവണ സുവനാരേ, സുരുവണ സുവനാരേ, കൊബ്രി സിഹി തിൻസി കാദ ഹാലു കുടിസി ഹാടോണ സുവനാരേ, ഹാടോണ സുവനാരേ, കട്ലി പെല്ല കുട്ടി വെണ്ണെ മുത്ത് കെട്ടി തിൻസോണ സുവനാ ഹലോ, നീയല്ലേ പറഞ്ഞ എന്നെ കാണുന്നതിന് ഇഷ്ടല്ലെന്ന്? ഇപ്പൊ എന്തിനാ ഞങ്ങളുടെ ഫാമിലി സോങ്ങിൽ ഒന്ന് സ്റ്റെപ്പ് ഇട്ടത്? ഹലോ, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ കൈ കയറി പിടിക്കാൻ നാണോ ഇല്ലേ? നീ ആരെന്റെ കൈ കയറി പിടിക്കാൻ? അതിനെ ഇനി മുതൽ ഈ കൈ നീ തന്നെ പിടിച്ചാ മതി. പറ്റില്ല, ഓൾറെഡി ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ഗേളിന് ഞാനത് ദാനം ചെയ്തു. അത് ഞാൻ തന്നെയല്ലേ? അല്ല, പിന്നെ അവള് നിന്നെ പോലെ ലോക്കൽ സെന്റ് ഒന്നുമല്ല, ഫോറിൻ പെർഫ്യൂം. ഫോറിൻ പെർഫ്യൂമോ? അതാരാ? അങ്ങോട്ട് നോക്ക്, ജീൻസ് പാന്റ് ഇട്ട ജിമ്മിക്ക് കമ്മൽ, എന്റെ പ്രണയ കാവ്യം. ഓഹോ, ഇന്റർനാഷണൽ കോൾ ആണോ? കോൾ റേറ്റ് കുറച്ച് കൂടുതലാണ്. നോ പ്രോബ്ലം, എല്ലാം ഡോളേഴ്സിലായതുകൊണ്ട് കുഴപ്പമില്ല. നീ അവളെ പ്രേമിക്കുന്നത് ഓക്കെ, പക്ഷെ അവള് നിന്നെ പ്രേമിക്കുന്നുണ്ടോ? പ്രേമിക്കാതെ ഡെയിലി മീറ്റിംഗ്, ഈറ്റിംഗ്, ഡേറ്റിംഗ് ഇതൊക്കെ വെറുതെ ആണ്. ഓഹോ, സിലബസ് അതുവരെ എത്തിയോ? ഇനിയും കൊറേ ഉണ്ട്. ആദ്യം അവളെ ഇങ്ങോട്ട് വിളിച്ച് നിന്നെ പ്രേമിക്കുന്നുണ്ടോ എന്ന് ചോദിക്ക്. ഇത് ഞങ്ങളുടെ പേഴ്സണൽ മാറ്റർ ആണ്, നിനക്കെന്താ കാര്യം? മര്യാദയ്ക്ക് നീ പോയി ചോദിക്കുന്നോ അതോ ഞാൻ ചോദിക്കണോ? ഞാൻ തന്നെ ചോദിക്കാം. ആൻഡ്രിയ? യെസ്. കം ഓൺ, കം ഓൺ. കണ്ടാ, ഹൈ. യു കോൾ മീ? ഐ കോൾ യു ടെൽ ദി മാറ്റർ. വാട്ട്സ് മാറ്റർ? അതൊന്നും വേണ്ട, ഓൾറെഡി പറഞ്ഞതാണ്. എന്താ കേക്കണ? ആൻഡ്രിയ, ഐ ലവ് യു. നോ നോ നോ, ഐ ആം സോറി. വൈ സോറി? വൈ സോറി? ബിക്കോസ് മീ ഇന്ത്യൻ?
No, I'm also there loving someone. Already love? Who? Yeah. American, Australian, African, what country? No, he is Indian. Malayali. Malayali? Arana Mahishaswaran. Say, he's my love. Hi, darling. I love you. Happy birthday to you. Happy birthday to you. Thank you. Happy birthday to you. One minute, I will take your gift. Okay. I will take the gift. Partner? Yada Shankara! Yes? Who is this? Hey, partner! Who is this? What is this? Yeah, I'm here. Andrew, what is this? Partner, network is not the Wi-Fi. I will add a password. Yeah? എല്ലാരും മരത്തിനെ കല്ലേറിയാറ്. നീ എന്താ ചന്ദ്രനെ കല്ലേറിഞ്ഞിരിക്കുന്നെ? എപ്പോഴാണ് ഇതൊക്കെ? ആരാണു നീ? ആരാണു നീ? എക്സ്ക്യൂസ് മീ. ഐ യാ കം ഇൻ പ്ലീസ്. പ്ലീസ് ഹെൽപ് മീ. യാ I love you. Yeah, I love you too. ഞാൻ കരുതിയത് എന്റെ ലെവലിന് ഒരു ലോ ക്ലാസ് പെണ്ണിനെ കിട്ടാന്ന്. പക്ഷേ ഹൈ ലെവൽ ഹൈ ഫൈ തന്നെ കിട്ടി. എല്ലാം ജീസസിന്റെ മറുമായം. എടാ, നീ ദൈവത്തിനെ വരെ ചേഞ്ച് ചെയ്തോടാ. ദൈവത്തെ മാത്രമല്ല, എന്റെ പേര് വരെ ഞാൻ ചേഞ്ച് ചെയ്തു. മൈ നെയിം ഈസ് ആൽബർട്ട് ഐൻസ്റ്റൈൻ. അതൊരു വലിയ സിംഗറിന്റെ പേരാണ്. ഇനി മുതൽ അത് എന്റെ പേരാണ്, വേണമെങ്കിൽ അവരെ മാറ്റിക്കോട്ടെ. നിനക്ക് റെഡ് ബുള്ളാ? ഹലോ, ഞാൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അമേരിക്കൻ പെൺകുട്ടിയാണ്. അതിനു വേണ്ടിയ തയ്യാറെടുപ്പൊക്കെ. ഇത് നിന്റെ ഫൈനാൻസർ അല്ലടാ. നേരത്തെ വരെ ആയിരുന്നു, പക്ഷേ എന്റെ ഈ മാൻഡ്രിയുടെ ലവ് മനസ്സിലാക്കിയ ശേഷം എന്റെ ഫാനായി മാറി. ഞാനും എന്റെ ഫിയാൻസയും അമേരിക്കയ്ക്ക് പോകുമ്പോൾ ഇവനും കൂടെ വന്നിട്ട് അവിടെ ഒരു ഫിനാൻസ് ഓഫീസ് തുടങ്ങണമെന്ന്. അതുകൊണ്ട് അതിനു വേണ്ടി എന്റെ പി ആയിട്ട് വർക്ക് ചെയ്യാം ഇപ്പോൾ. കക്ഷി എന്റെ ബോഡി ഗാർഡ് കൂടിയാണ്. വരട്ടെ. ലോക്കൽ ലവേഴ്സ്. നോട്ട് ദിസ് വേ, ദിസ് വേ. കം ഓൺ യാർ. വർക്കിംഗ് ഇൻ ദ മൂൺലൈറ്റ്. I am thinking of you. Neene kurichu chindichirikkano. Avada nikka. Naale ninne pennu kaanan oru kootru ivada varunnunde. Endha amme petta ningire parayne? Enodu oru vaakku ingire chodikkande. Endinu chodikkanam? Njangal parayna nee kekkunnundo? Njangalku ishtamilla narnittum aa Rajvishnuvinodu endina samsarichathu? Aa payyane ninte photo kandappole ishtapettu. Naale kalyana nischayam. പാർട്ട്ണർ, എന്താ ഇത്? നല്ല രസഗുള പോലെ ഉണ്ടായിരുന്ന ആള് ഡ്രൈ ഫ്രൂട്ട് പോലെ ആയി. എന്ത് പറയാനാ, എല്ലാം എന്റെ തലവരാ. ഡോട്ട് കോം. നിനക്ക് ആൻഡ്രി കിട്ടി, ലവ് സെറ്റിലായി, ലൈഫ് ജിങ്കാലല്ല. ഇനി എന്റെ കഥ കേൾക്ക്. വീട് വിറ്റ് ബിസിനസ് ചെയ്യാൻ നോക്കിയാ ആ രൂപയ ഭജങ്കനെ അതിനും സമ്മതിക്കുന്നില്ല. കല്യാണം കഴിച്ച് കുടുംബം നടത്താന്ന് വെച്ചാ മാമൻ ഇടങ്കോലിട്ടാട്ടുന്നു. ആ വിഷയം നാലിച്ച് ടെൻഷൻ അടിക്കണ്ട പാർട്ട്ണർ. നാളെ എന്തായാലും നാട്ടുകൂട്ടം നടക്കല്ലേ. ആ രൂപയ ഭജങ്കൻ ബ്ലാക്ക് ടിക്കറ്റ് ആണെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാവുക നോക്കോ. നിങ്ങളെ തന്നെയാ മാമ? എന്നെയാ? ചേച്ചി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് മാമ. പക്ഷെ വീട്ടിലെല്ലാവരും ചേച്ചിക്ക് വേറെ കല്യാണം ആലോചിച്ചിരിക്ക. നാളെ തന്നെ എൻഗേജ്മെന്റ്. ചേച്ചി അവിടെ കരഞ്ഞോണ്ടിരിക്ക മാമ. അതെയോടാ, അവിടെ അവള് കരയുന്നു, ഇവിടെ ഞാൻ കരയുന്നു. ഏ പാർട്ട്ണർ, നീ എന്തെങ്കിലും സില്ലി ആയി പോയത്? പ്രേമിക്കരുത്, പ്രേമിച്ച പ്രേമം വിട്ടുകൊടുക്കരുത്. നീ ആരാ? ആൺകുട്ടിയാ? അതെയോ? നെഞ്ചും വിരിച്ച് നിന്റെ മാമന്റെ അടുത്ത് പോയി ചോദിക്ക്. അയാളുടെ മകളെ നിനക്ക് കെട്ടിച്ചേർന്നത് അയാളോട് പറ. ഇപ്പൊ തന്നെയോ? യെസ്. അണ്ണനെതിരെ വാദിച്ചണ്ണന് തൂക്കുകയറി വാങ്ങിച്ചെന്നത് അയാളാ. അവനെ പച്ചയ്ക്ക് തുണ്ടം തുണ്ടമായി വെട്ടിക്കീറി അവനെ അങ്ങ് തീർത്തേക്കണം.
എന്താ മാമ ഇത്? എന്താണ് മാമനി ചെയ്ത? ഇയാളെന്തിനെ കുറ്റപ്പെടുത്തുന്നത്? ഇയാളില്ലായിരുന്നെങ്കിൽ ഇവര് ജീവനോട് ഉണ്ടാകില്ലായിരുന്നു. അയാളോട് നന്ദി പറയുക വേണ്ടത്. എന്തായാലും പേടിക്കാനൊന്നുമില്ല, കുറച്ച് രക്തം പോയിരുന്നു. ബട്ട് ഹി വിൽ ബി ഓൾ റൈറ്റ്. ലക്ഷ്മിപതി, എന്താടാ പറ്റിയത്? ആരാടാ നിന്നോട് ഇത് ചെയ്തത്? അവനെ കൈ കിട്ടിയാ ഞാൻ തുണ്ടം തുണ്ടാക്കി കളയും. വല്ലാതെ വേദനിക്കുന്നുണ്ടോ? ഇത്ര കാലം നിങ്ങൾക്ക് തന്ന വേദനയെക്കാളും വലുതല്ല ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന വേദന. ദയവായി എന്നോട് ക്ഷമിക്കണേ സുശീലേ. ചിച്ചി, ഇത്രയും വലിയ വാക്കുകളൊന്നും പറയരുത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. മോനെ രാജവിഷ്ണു, വാ ഇങ്ങ അടുത്ത് വന്നേ. എന്നോട് ക്ഷമിക്കൂ. ഇത്രയും കാലം നിന്നെ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് ഞാൻ പറഞ്ഞു നടന്നു. പക്ഷെ നീയാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഇതിന് ഞാൻ എങ്ങനെ നിന്നോട് നന്ദി പറയുമെന്ന് എനിക്കറിയില്ല. നിനക്ക് രാജവിഷ്ണു എന്ന് പേരിട്ടതിൽ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു മോനെ. മരുമോനെ. എന്താ വിളിച്ച മാമ? മരുമോനെ, എൻ്റെ മരുമോനാ നീ. ഇത്രയും വർഷം നമ്മുടെ സഞ്ജീവപ്പന്റെ മേൽനോട്ടത്തിലാണ് ഈ നാട്ടുകൂട്ടം നല്ലപോലെ നടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പരാതി കിട്ടിയിരിക്കുന്നത് അവരുടെ മേൽ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ ആറുപേരും മുഖ്യസ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നിരിക്കുകയാണ്. ദേ നോക്ക്, ഈ നാട്ടുകൂട്ടം എന്ത് തീരുമാനമെടുത്താലും നീ അതനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ ആയിക്കോട്ടെ. എന്തു പറയുന്നു? നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും അതെനിക്ക് സ്വീകാര്യമാണ്. ഇങ്ങോട്ട് നോക്ക്, നീ സഞ്ജീവപ്പന്റെ പേരക്കുട്ടിയാണെന്ന് അതിന് വല്ല തെളിവുണ്ടോ? എന്റെ കയ്യിലുണ്ട്, കാണിക്കേ. ഇതെന്റെ മുത്തശ്ശൻ സഞ്ജീവപ്പയും മുത്തശ്ശി ഗംഗമ്മയും ചേർന്നെടുത്ത ഫോട്ടോയാ. അതും വർഷങ്ങൾക്ക് മുമ്പുള്ളത്. ഇനി ഇതിലും വലിയ തെളിവ് വേണമെന്ന് പറയോ? എന്റെ മുത്തശ്ശനും നിന്റെ മുത്തശ്ശനും അടുത്തടുത്ത് നിന്ന് ഒരു ഫോട്ടോ എടുത്താ അതൊക്കെ ഒരു തെളിവാണോടാ? അതൊരു തെളിവല്ലേ. ഓ, നീ ആ റൂട്ടിൽ വരികയാണല്ലേ പാർട്ട്നർ. ഇത് ഞാനും രമ്യയും, ഇത് ഞാനും രഞ്ജിനിയും ഒരുമിച്ചെടുത്ത ഫോട്ടോസാണ്. ഇത് ഊട്ടിന്നും ഇത് മണാലിന്നും എടുത്ത ഫോട്ടോസാണ്. നോക്കു നോക്കു, എല്ലാരും കണ്ണു തുറന്നു നോക്കു. ഇത് ഞാനും കരീനയും, ഇത് ഞാനും കത്രീനയും, ഇത് ഞങ്ങൾ കപ്പിൾസായി എടുത്തതാ, ഇത് ഇറ്റലിയിലെ, ഇത് ലണ്ടനിലെ. അപ്പൊ ഇവരൊക്കെ കല്യാണം കഴിഞ്ഞതാ? അല്ല, പൂരത്തിന് വന്നവൻ പൂരപ്പറമ്പ് സ്വന്തമാണെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ശരിയാവും? ഫോട്ടോഗ്രാഫിക്സ് അല്ല, അത് സത്യമാണെന്ന് ഞങ്ങൾ എല്ലാവരും സമ്മതിക്കാം. അതെ, നിങ്ങൾ എല്ലാവരും ആ ഫോട്ടോ നോക്കിയേ, ശരിക്കും നോക്ക്. അത് രണ്ട് ലവേഴ്സ് കൂടെ ചേർന്നെടുത്ത ഫോട്ടോസ് പോലെ ഉണ്ടോ?
അതോ മുത്തശ്ശനോട് ബഹുമാനവും ആദരവും വെച്ചുകൊണ്ട് ഒരു സ്വന്തം സഹോദരൻ എന്ന നിലയിൽ എടുത്ത ഫോട്ടോ പോലെ ഉണ്ടോ? എന്റെ ചെറുപ്പകാലത്തെ സഞ്ജീവ് അപ്പന്റെ കൂടെ ഞാനും ഫോട്ടോ എടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്റെ സ്വന്തം ചേട്ടനെ പോലെയാ. സഞ്ജീവ് അപ്പൻ ദൈവത്തെ പോലെയാണ്. സമ്മതിച്ചു. ഈ ഫോട്ടോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിലേ ഈ മുദ്രപത്രം ഒന്ന് കണ്ടു നോക്ക്. എന്റെ മുത്തശ്ശി ഗംഗാമ്മയെ ഭാര്യയായി മനസ്സുകൊണ്ട് അംഗീകരിച്ച് ഈ സഞ്ജീവപ്പ ദാനമായി കൊടുത്ത വീടിന്റെയും സ്ഥലത്തിന്റെയും പ്രമാണത് ഒന്നും ഇണ്ടാതിരിക്കെ. സാക്ഷിയാണത്ര സാക്ഷി. എനിക്കും സഞ്ജീവപ്പൻ 2 ഏക്കർ സ്ഥലം ദാനമായി തന്നിട്ടുണ്ട്. ആ സ്ഥലത്താണ് ഞങ്ങൾ കൃഷി ചെയ്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്നെയും കല്യാണം കഴിച്ചു എന്നാണ് അർത്ഥം? ഈ ഫോട്ടോയും മുദ്രപത്രവും നിങ്ങൾക്ക് തെളിവായി എടുക്കാൻ കഴിയില്ലെങ്കില് ഇവർ ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചു എന്നതിനുള്ള ദൃക്സാക്ഷികൾ എന്റെ പക്കലുണ്ട്. ഇനി അവര് പറയുന്നത് കേൾക്ക്. കൺമുമ്പിൽ കണ്ട സത്യം എന്താണെന്ന് ഇവർക്ക് എല്ലാവർക്കും പറഞ്ഞു. നാട്ടുകൂട്ടത്തിന് വന്നിരിക്കുന്ന എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഈ സഞ്ജീവപ്പനും ഞാനും ചെറുപ്പം മുതലേ കൊത്തങ്കല്ലും കളിച്ച് വളർന്നു വന്നതാ. അടുത്ത സുഹൃത്തുക്കളാ എന്റെ മുത്തശ്ശി ഗംഗാമ്മ എന്ന് വെച്ചാ. ഈ സഞ്ജീവപ്പന് ജീവൻ എന്ന് പറഞ്ഞാൽ ജീവനാ. അവർക്ക് വേണ്ടി സ്വത്തോ എന്ത് വേണമെങ്കിലും ത്യജിക്കാൻ ഇവള് തയ്യാറായിരുന്നു. അങ്ങനെ അവര് തമ്മിലുണ്ടായ സംഗമത്തിലുണ്ടായതാ ഇവന്റെ അച്ഛൻ. ഇവന്മാർ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ. കഴിഞ്ഞ ഉത്സവത്തിന് നമ്മൾ ഹരിച്ചത്ര നാടകം കാണാൻ പോയില്ലേ, അതിൽ അഭിനയിച്ച ഇവരാ. ഇത് വിശ്വാമിത്രൻ, അത് നക്ഷത്രികൻ. സ്വാമി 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 സ്വാമി, മഹാനായ കലാകാരനല്ലേ അവിടുന്ന്? ഒരു ഭാഗത്തിൽ നോക്കിയാ പക്ക പ്രേം നസീർ, അയ്യോ മറ്റൊരു ഭാഗത്തിൽ നോക്കിയാ സത്യൻ, പിന്നെ ആരോഗ്യം വെച്ച് നോക്കുമ്പോ സാക്ഷാൽ ജയനെ പോലെ തന്നെയുണ്ട്. ആരാണാവോ നീ? സ്വാമി നിങ്ങൾ ഒരിക്കലും ഒരു എക്സിബിഷനില് ഹരിചന്ദ്രൻ നാടകം അഭിനയിച്ചപ്പോ ആരാധന മൂത്ത് 500 രൂപ തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാനാണ്. ഞാൻ തന്നെ. അതെ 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 സാർ, നിങ്ങളുടെ ആക്ടിംഗ് കണ്ട് വടിവാളെടുത്ത് ഞാൻ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. രക്തം കൊണ്ട് നിങ്ങൾക്ക് തിലകം ചാർത്തി തരാം. ഒരുപാട് സന്തോഷം മക്കളെ. അല്ലെ സ്വാമി, നിങ്ങളുടെ നാട് ദ്വാരവാടയല്ലേ? അതെ. ദ്വാരവാടയിലുള്ള നിങ്ങൾക്ക് ഇതുവരെ ശ്രീരംഗപട്ടണം വിട്ട് പുറത്തു പോകാതെ മുത്തശ്ശനുമായിട്ട് എന്താണ് കണക്ഷൻ? അങ്ങനെ പ്രത്യേകിച്ച് കണക്ഷൻ ഒന്നും ഇല്ല. അത് പറയേ മോനെ, വയസ്സായത് അടിക്കരുത്. ഈ ഭുജങ്കൻ കുറച്ച് കാശ് തന്നിട്ട് കള്ളസാക്ഷി പറയാൻ വേണ്ടി പറഞ്ഞു. കാശിന് കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ട് തള്ളിക്കളയാനും പറ്റിയില്ല. സ്വാമി എല്ലാം കള്ളസാക്ഷികളാണ്. പഞ്ചായത്തിന്റെ പ്രാധാന്യത്തെ കളഞ്ഞു കുളിക്കാൻ വന്ന ഈ രണ്ടുപേരെയും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അടിച്ചോടിക്കല്ല വേണ്ടത്. എന്റെ സാക്ഷികളെ ഇവിടുന്ന് ഭീഷണിപ്പെടുത്തി ഓടിക്കുന്നത്? നിങ്ങൾ എല്ലാവരും വലിയ ആൾക്കാരാ, അതുകൊണ്ട് തന്നെ എല്ലാവരും കേൾക്കണം. ഞാനും ഈ നാട്ടിൽ തന്നെയല്ലേ ജനിച്ചത്. ഞാനൊരു അനാഥനാ, തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാത്തവൻ. എനിക്ക് നീതി വാങ്ങി തരേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാ. അതിന് പകരം ഇദ്ദേഹം എന്റെ മുത്തശ്ശനാണെന്ന് പറഞ്ഞപ്പോ ഇവരെല്ലാം ചേർന്ന് കുറ്റമൊക്കെ എന്റെ തലയിൽ കൊണ്ടുവച്ചപ്പോ പിന്നെ ഞാൻ എന്താ ചെയ്യാ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഞാൻ ഇദ്ദേഹത്തിന്റെ പകുതി സ്വത്തൊന്നും ചോദിച്ചില്ലല്ലോ. നടക്കട്ടെ, നിങ്ങൾ എല്ലാവരും ചേർന്ന് ഈ കാര്യത്തിൽ എന്ത് തീരുമാനം എടുത്താലും അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാ. ഇനിയും ഞാൻ അനാഥനായി തന്നെ ജീവിക്കണോ അതോ ഇവരുടെ കുടുംബത്തിൽ ചേർന്ന് ജീവിക്കണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും. നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങളാരാ? ഞാനോ? ഞാൻ എന്റെ മുത്തശ്ശനാടാ. നീ എന്റെ രക്തമാടാ. ഗംഗാമ്മയെ ഞാൻ പ്രേമിച്ചതാ, അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നതാ. എന്ത് ചെയ്യാനാ? ഒരു ദിവസം നല്ല മഴ, രാത്രി റൈസ് മില്ലിനടുത്ത് ഗംഗ സഞ്ജീവപ്പനെ കാണാൻ വേണ്ടി വഴിയായിരുന്നു. ആ സമയത്ത് കറക്റ്റ് കറണ്ട് വന്നിട്ട് പോയി. എന്റെ കറണ്ട് അങ്ങോട്ട് കത്തി കയറി ഗംഗയെ നശിപ്പിച്ചത് ഈ ഞാനാണാ. കാബൂള്, നീയോ? അതെ ഗംഗാധര, നിന്നോടൊരു പരമരഹസ്യം പറയാൻ കേക്ക്. ഗംഗമ്മ അന്ന് ആ സ്ഥലത്ത് വന്നതും സത്യം, അവളെ പിറകെ മണപ്പിച്ചോണ്ട് നീ വന്നതും സത്യം. പക്ഷെ ആ സമയത്ത് കറണ്ട് പോയത് നിനക്ക് ഓർമ്മയുണ്ടോ? പക്ഷെ ആ കറണ്ടിന്റെ ഫ്യൂസ് പിടിങ്ങിയ പന്ന പയൽ ആരാണെന്ന് നിനക്കറിയോ? അതെ ഗംഗാധര, നാട് നാട് കറങ്ങി ശരീരമെല്ലാം ചൂടായി ഞാൻ അവിടെ വന്ന് കിടന്നപ്പോൾ ഗംഗമ്മ പതുക്കെ വന്ന് എന്റെ മേളിൽ വീണല്ലോ. എന്റെ കൺട്രോള് മൊത്തം പോയി. പിന്നെ ഞാൻ ഗംഗയുമായി ഒന്നിച്ചു. ഗംഗയുടെ ഗർഭത്തിന് കാരണം ഞാനാണ്. ഞങ്ങൾക്കൊരു മകൻ ജനിച്ചു. അവന് ജനിച്ച ഈ പേരെ കിടാവണി
അങ്ങനെ പറയരുത്. ആ സത്യം ഗംഗമ്മയ്ക്കറിയാം. ഗംഗമ്മ നീ എവിടെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെട്ട പരിപ്പ് വടയും ഉള്ളി ബോണ്ടയൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇവൻ എന്റെ കൊച്ചുമോനാ. ഈ വയസ്സാകരുത്. ഈ മുത്തച്ഛനെ കൈവിടല മോനെ. എന്റെ കയ്യിലുള്ള കാശൊക്കെ വേണമെങ്കിൽ നീ എടുത്തോ. എന്നെ കൈവിടലെന്ന് പറഞ്ഞു. എന്റെ പൊന്നെ പേരെ കിടാവേ. ഈ അഴുക്ക് വയൽ പറയുന്നൊന്നും കേക്കരുത്. ഞാനാണ് നിന്റെ സത്യമായിട്ടുള്ള അപ്പൂപ്പൻ. ഈ അപ്പൂപ്പന്റെ കാലി വീണ് ആശീർവാദം വാങ്ങിക്കെ. അതേസമയം ഈ അപ്പൂപ്പൻ നിന്നെ പൊന്നു പോലെ നോക്കും. എന്റെ പൊന്നു പേരെ കിടാവേ. എന്റെ മുത്തശ്ശന ഒറീസക്കാരൻ മുത്തശ്ശി ആസാമിയാണ്. ഞാൻ ആസാമിലും വന്നിട്ടുണ്ട്. ആ ഗംഗമ്മയായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. നാടകം കളിക്കാൻ ഞങ്ങൾക്ക് പറയാം. അല്ലല്ല, എന്റെ മുത്തശ്ശൻ സഞ്ജീവപ്പയാണ്. സഞ്ജീവപ്പയാണ് എന്റെ മുത്തശ്ശൻ. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത തെമ്മാടിയാണ് നീ. നിന്നെ പോലെ നേരും നെറിയും ഇല്ലാത്തവൻ ഈ നാട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. ഈ നാട്ടിൽ നിന്ന് തന്നെ നിന്നെ പുറത്താക്കുക എന്നുള്ളതാണ് ഈ നാട്ടുകൂട്ടത്തിൽ എല്ലാവരും ചേർന്നെടുത്ത തീരുമാനം. ദയവായി അങ്ങനെ ചെയ്യരുത്. ഇവന് ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു. ഇവൻ എന്റെ കൊച്ചുമോനല്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ മറ്റൊരു കൊച്ചുമോൻ ഉണ്ടെന്നുള്ളതും സത്യമാണ്. എനിക്ക് 20 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. ആ സങ്കടം കാരണം അമ്മയും കിടപ്പിലായി. മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി മടിക്കേരിയിലുള്ള അമ്മാവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് മേരി എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയുമായി ഞാൻ പ്രണയത്തിലായി. അവിടെ നൊളിച്ചോടി ഞങ്ങൾ കല്യാണം കഴിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ കാരണം മടിക്കേരിയിൽ വെടിവെപ്പ് നടന്ന് നിരവധി പേർ മരിച്ചെന്ന്. അവിടുത്തെ പ്രശ്നം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് കരുതി വീണ്ടും നാട്ടിലേക്ക് പോയി. അവിടുത്തെ പ്രശ്നങ്ങൾ ഓർത്ത് മേരി ഒരുപാട് ദുഃഖിച്ചു. നമ്മുടെ പ്രണയത്തിന്റെ ഓർമ്മയ്ക്കായി എന്റെ വയറ്റിൽ കുഞ്ഞു വളരുന്നുണ്ട്. ഈ ജന്മത്തിൽ എനിക്ക് അത് മതി. എന്നെ മറന്നേക്കൊന്നും പറഞ്ഞ് എന്നെ വിട്ട് അവൾ എങ്ങോട്ടോ പോയി. നിവർത്തിയില്ലാതെ അമ്മയുടെ ഇഷ്ടത്തിന് വഴങ്ങി എനിക്ക് മറ്റൊരു കല്യാണം കഴിക്കേണ്ടി വന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് എവിടെ നിന്നോ ഒരു ഫോൺ കോൾ വന്നു. അവൻ എന്നെ മുത്തശ്ശാന്ന് വിളിച്ചു. എനിക്ക് അത്ഭുതം തോന്നി. നീ ആരാണെന്ന് ചോദിച്ചപ്പോ മേരിയുടെ കൊച്ചുമോനാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മറ്റൊരു കൊച്ചുമോനും കൂടിയുണ്ടെന്ന്. അതുകൊണ്ടാണ് അന്ന് വീട്ടിൽ വെച്ച് ഗണേശ വിഗ്രഹത്തിന് മേലെ കൈവച്ച് സത്യം ചെയ്യാൻ പറ്റാഞ്ഞത്. പഞ്ചായത്ത് എന്ത് തീരുമാനമെടുത്താലും അതനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് അന്നത്തെ സാഹചര്യമാണ്. മാത്രമല്ല ഈ നാട്ടുകൂട്ടത്തിന് മുമ്പിൽ നിങ്ങൾ അത് തുറന്നു പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് നിങ്ങളിലെ നന്മ. എന്നോട് ക്ഷമിച്ചതുപോലെ ദൈവേദി ഇവനോട് ക്ഷമിക്കണം. ഏയ്, ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്? വേറെ സ്ഥലം വിട്ടോ. ചേട്ടാ, ചേട്ടാ, ഒരേ ഒരു തെറ്റ് ചെയ്തിട്ട് താങ്കൾ ഇത്രയും വിഷമിക്കുന്നുണ്ടല്ലോ. എന്റെ കഥ പറയാൻ കേൾക്കൂ. ഞാനൊരു പരദേശിയാണ്. പല പല സ്ഥലങ്ങൾ അങ്ങനെ ചുറ്റിക്കറങ്ങും. കണ്ണിക്കണ്ട സ്ഥലത്തൊക്കെ കിടന്നുറങ്ങും. ഈ മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രന് 102 പിള്ളേരാണ്. പക്ഷെ എനിക്കോ 103 പേരെ കുട്ടികളുണ്ട്. ഞാനതിൽ 100 അന്വേഷിച്ച് കണ്ടുപിടിച്ചു. 3 മാത്രം കണ്ടുകിട്ടില്ല. സിദ്ധപ്പ, മുദ്ദപ്പ, ഗുദ്ദപ്പ തേടിക്കൊണ്ടിരിക്കുക. ആ 3 നിങ്ങളുടെ മക്കളാണോ? അതെ കുട്ടി. ഇനി ഈ ഗ്രാമത്തിലേക്ക് ഒന്ന് വരില്ലേ? ആ, നിങ്ങളുടെ ഗ്രാമത്തിൽ ഇത് ആദ്യമായിട്ടാ. ഇനി വരില്ല എന്ന് പറയുകയായിരുന്നു. വരട്ടെ ഞാൻ. ആ, പിന്നെ സാറിന് വേണമെങ്കിൽ അല്പം ജവാൻ ഞാൻ മേടിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് അടിക്കാം. പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട്. വെള്ളം ഇല്ലാത്തോണ്ടാണോ? ശരി, ഓക്കെ, ഞാൻ അങ്ങനെ തന്നെ അടി. സഞ്ജീവപ്പയുടെ ഫാമിലിയിൽ ഒരാൾ പോലും ബാക്കിയുണ്ടാവരുത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എനിക്കറിയ സമേതം ചാമുണ്ടീശ്വര ക്ഷേത്രത്തിൽ മനസമാധാനത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോകാൻ പറ്റിയല്ലോ. Thank you.
എടാ കഴിവ് കെട്ടവനെ, പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യാൻ കഴിയില്ല നിനക്ക്. ഞാനെന്ത് ചെയ്യാനാണ്? ആക്സിഡന്റ് പ്ലാൻ ചെയ്ത സമയത്ത് ആര് റോഡ് കൊണ്ട് എറിഞ്ഞു, എന്റെ ബാലൻസ് പോയി, വണ്ടി ഇങ്ങോട്ട് മറിഞ്ഞു. ഓ, അപ്പോ ഇത് നിന്റെ പരിപാടിയായിരുന്നോ? ഇടത്തെമ്മാടി, നിനക്ക് ഇനിയും ബുദ്ധി വെച്ചില്ലല്ലേ. പഞ്ചായത്തിലൊരു തീരുമാനമായിട്ട് നീ അടങ്ങിയില്ലേ? എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞ അവിടെ നിങ്ങൾ വലിയ ആളായി, പക്ഷെ അവിടെ വെച്ച് എനിക്കുണ്ടായ അപമാനോ? ഇനി ഇവിടെയുള്ളവരെ ആട്ടിയും തുപ്പിയായിരിക്കും എന്നെ ഓടിക്കുക. അതിന് പ്രതികാരം ചെയ്യുന്നത് വരെ എന്റെ മനസ്സിനുണ്ടായ വേദന മാറില്ല. നോക്കി നിക്കത വെട്ടി കൊല്ലടയാളെ. എടാ രാജവിഷ്ണു, നിന്റെ പേരിലുള്ള ശക്തി എന്താണെന്ന് കാണിച്ചു കൊടുക്കണ. സബ്ബാഷ് രാജവിഷ്ണു. ഇത് നമ്മുടെ ആളല്ലേ, നീ എങ്ങനെ മുകളിലെത്തിയത്? പാരച്യൂട്ടില് താഴെ ഇറക്കി പുത്തച്ചാ. അയ്യാ, എന്താടാ ഇത്? Hey, bad boy. ഞാൻ സൈലന്റ് ആയിരിക്കുന്നത് ഗാന്ധിജിയുടെ മേലുള്ള ബഹുമാനം കാരണമാണ്. നിന്നെ പോലെ പെരുമാറാൻ അറിയാത്തതുകൊണ്ടെന്നല്ല, ഒരിക്കൽ കൂടി വേണ്ടാദിനം കാണിക്കാൻ നോക്കിയാൽ അധ്വാനിച്ച് കഴിക്കാൻ നോക്കടേ. ഒരുപാട് സന്തോഷമായി. ഞാനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ മുത്തശ്ശൻ ഹാപ്പിയാണല്ലേ. എന്തിനാ? ഇനി ഒരു കൊച്ചുമോൻ കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവൻ ആരാണ്, എവിടെയാണ്? ഓ, അവനോ? അവൻ വരുന്നുണ്ടല്ലോ. ഇനിയെങ്കിലും മുത്തശ്ശന്റെ കൊച്ചുമോനോട് പ്രത്യക്ഷപ്പെടാൻ പറയൂ. നോക്കടാ, ദാ വരുന്നു. ഇതെന്താ കാറ്റ് ഇത്ര വേഗത്തിൽ വീശുന്നേ? മുത്തശ്ശന്റെ കൊച്ചുമോൻ എന്താ മാസീറോ? അവൻ മാസിന് മാസ്, ക്ലാസിന് ക്ലാസ്. നൂറാനകളുടെ ശക്തിയുള്ളവൻ, രാക്ഷസന്മാരുടെ പേടി സ്വപ്നം. അവസാന നിമിഷം വരെ കൊടുത്ത വാക്ക് പാലിക്കുന്നവൻ. Smash!
എന്റെ അനുഗ്രഹം എന്നും നിനക്കുണ്ടായിരിക്കും എന്റെ കൊച്ചുമോനെ. മുത്തശ്ശന്റെ മുന്നിൽ ഞാൻ ഒന്നും അല്ലല്ലോ. സത്യത്തിൽ ഇവിടെ ഹീറോ ആരാണെന്നറിയോ? ഇത്രയും നേരം നമ്മൾ സഹിച്ചോണ്ടിരുന്നില്ലേ, ഇവരാ. കൈപിടിച്ച് നടത്തിക്കുന്നതും ഇവരാണ്, തോളി തട്ടി കൂടെ നിർത്തുന്നതും ഇവരാണ്, 100 വർഷം നന്നായിരിക്കണമേ എന്ന് കൈവച്ച് അനുഗ്രഹിക്കുന്നതും ഇവരാണ്. സൂപ്പർ ബ്രദർ, അടിച്ചു പൊളിച്ചു. താങ്ക് യു, താങ്ക് യു. അല്ല, നിങ്ങൾ തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച ഞങ്ങളൊക്കെ വെറുതെ നോക്കി നിൽക്കാം. എക്സ്ക്യൂസ് മീ, ഏതായി മുതല്? എന്റെ പേര് ശങ്കരൻ, ഈ വീടിന് വളരെ വേണ്ടപ്പെട്ടവരാണ്. ശരി മുത്തശ്ശ, അത്യാവശ്യമായിട്ട് വരണം എന്ന് പറഞ്ഞല്ലേ, എന്താ കാര്യം? ഒന്നുമില്ലടാ, ഈ വീട് വിറ്റ് എല്ലാവർക്കും അവരവരുടെ ഭാഗം കൊടുത്ത് നമ്മുടെ രാജവിഷ്ണുവിന്റെ ലൈഫ് സെറ്റിൽ ചെയ്യണമെന്നുണ്ട്. എല്ലാവരും സൈൻ ചെയ്തു കഴിഞ്ഞു, നീ ഒരാളാ ബാക്കി. മുത്തശ്ശ, മുത്തശ്ശന്റെ വീർപ്പിന്റെ ഫലമായി വീട്, ഈ വീടിന് വിലയിടാൻ പറ്റും, പക്ഷെ കഷ്ടപ്പാടിന് വിലയിടാൻ പറ്റൂ? തലമുറകളായിട്ടുള്ള ഈ ബന്ധത്തിന് വിലയിടാൻ പറ്റൂ മുത്തശ്ശ? ശരി, ഇനി നിങ്ങൾ പറയുന്ന പോലെ ഈ വീട് വിറ്റുന്ന് തന്നെ വെച്ചോളൂ. മാക്സിമം ഒരു അപ്പാർട്ട്മെന്റ് പണിയുമായിരിക്കും, അല്ലെങ്കിൽ ഒരു 5-സ്റ്റാർ ഹോട്ടൽ പണിയുമായിരിക്കും. അവർക്ക് നമ്മൾ ഈ വീടിനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാൻ പറ്റൂ മുത്തശ്ശ? പിന്നീടൊരിക്കൽ നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഇത് ഞങ്ങൾ കളിച്ചു നടന്ന വീടാണെന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്ത് കാണിക്കാൻ പറ്റില്ല മുത്തശ്ശ? മുത്തശ്ശ, മുത്തശ്ശൻ തന്നെ എപ്പോഴും പറയാറില്ലേ, പൊളിക്കാൻ എളുപ്പമാണ്, പണിതുയർത്താനാണ് ഏറ്റവും പ്രയാസം. വാട്ട് ബ്രദർ? അല്ല ബ്രദർ, അത് എന്റെ ജീവിത പ്രശ്നമാണ്. ബ്രദർ, നിന്റെ ലൈഫ് ഞാൻ സെറ്റിൽ ചെയ്ത് തരാം. പണത്തിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, അത് ഞാൻ തന്നെ തരാം. മനുഷ്യൻ രക്തബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണം, ഒരിക്കലും ഹൃദയം വിറ്റ് ജീവിക്കാൻ പാടില്ല. ഗോവിന്ദ.